ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവ് വന്നിട്ടുണ്ടോ നോക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലൈവ് ഓൺ ആണോ? ലൈവ് ഓൺ ആണ് മാതാജി. ഓക്കെ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓക്കെ, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഉമ്മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാമതായ നഗരഗ്രാമതാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് 18ാമത്തെ അധ്യായമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തെന്നാ 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് എന്താണ്? മറ്റേ അധ്യായങ്ങളുടെ എല്ലാം അതിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒരു റിപ്പീറ്റേഷൻ മാതിരി നമ്മളൊരു റിവിഷൻ മാതിരിയാണ് 18th ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? സത്വഗുണത്തില്, രജോ ഗുണത്തില്, തമോ ഗുണത്തിലുള്ള യജ്ഞം, അതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ. എത്രാമത്തെ ശ്ലോകം വരയ്ക്കാണ് നമ്മളെടുത്ത്? ശ്രീ ശ്രീ രാധാ കി ജയ്, പ്രഭാത് കി ജയ്. 26 മുതലാണ് ഞാൻ പറയാനുള്ള മാതാജി. 26 അല്ലേ? ഒരു മിനിറ്റ് കേട്ടോ, സെക്കൻഡ്. ഇനി മുക്ത സംഘം. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്? കർമ്മങ്ങളെ കുറിച്ച്. സാത്വികമായ കർമ്മം എന്ന് പറയുന്നത് എന്താണ്? രജോ ഗുണത്തിലുള്ള കർമ്മം എന്താണ്? താമസത്തിലുള്ള കർമ്മം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നതാണ് 26ാമത്തെ ശ്ലോകത്തില് ഇനി എങ്ങനെയാണ് അവരുടെ ക്വാളിറ്റി എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇതിനു മുമ്പ് 2ാമത്തെ അധ്യായത്തിൽ ഒരുമാതിരി നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും. കർമ്മയോഗ, ജ്ഞാനയോഗം, അത് കഴിഞ്ഞിട്ട് നിഷ്കാമ കർമ്മയോഗം അല്ലെ, സകാമ കർമ്മയോഗം, നിഷ്കാമ കർമ്മയോഗം, അതേ ഓർഡറിലാണ് ഇത് വരിക കേട്ടോ. ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങൾ നമ്മൾ കർമ്മയോഗത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എങ്ങനെ കർമ്മം ചെയ്യുന്നു, സത്വഗുണത്തിലുള്ളവർ എങ്ങനെ ചെയ്യുന്നു, രജോ ഗുണത്തിൽ എങ്ങനെയുള്ള അങ്ങനെ ആണ് വരുന്നത് ഈ ഇതെന്ന് പറയുന്നത്. പിന്നെ ജ്ഞാനം എങ്ങനെയുള്ള ലെവലിലാണ് അവരുണ്ടാവുക എന്നുള്ളതൊക്കെ നമ്മൾ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി വരും തോറും എന്താ പറയും, നിഷ്കാമ കർമ്മയോഗം വരും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ശുദ്ധഭക്തി എങ്ങനെ ചെയ്യണം എന്നുള്ളത് അവസാനം ഭഗവാൻ നമ്മളോട് പറയും, സർവധർമാൻ പരിത്യജ്യ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് എന്നിൽ അഭയം പ്രാപിക്കൂ എന്ന് പറയുന്ന മാതിരിയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ എന്താണ് കർമ്മയോഗമായാലും ജ്ഞാനയോഗമായാലും ഭക്തിയോഗമായാലും എല്ലാ യോഗങ്ങളും ഇതിൽ വരുന്നുണ്ട്. അപ്പൊ എന്നിട്ട് അവസാനം പറയാണ് ഭക്തിയോഗമാണ് ഏറ്റവും അത്യുത്തമം, അവിടെ എല്ലാ റിലീജിയനും ഉപയോഗിച്ച് എന്നെ തന്നെ ശരണം പ്രാപിക്കുക എന്ന് ഭഗവാൻ പറയുന്ന വരയ്ക്കാണ് ഈ അധ്യായം വരുന്നത്. അപ്പൊ ഇനി 26ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാ കേട്ടോ. മുക്ത സംഗോനഹംവാദി സമന്വിത സിദ്ധ്യാ സിദ്ധോർ നിർവികാരക കർത്താ സാത്വിക ഉച്യതേ
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിര നിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അപ്പൊ സാത്വികനായിട്ടുള്ള ഒരാൾ എങ്ങനെയുണ്ടാവുക? ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതിരിക്കണം. അതാണ് എപ്പോഴും ശുദ്ധ സത്വം എന്ന് പറയുന്നത് എന്താണ്? ഈ മൂന്ന് ഗുണങ്ങളുമായിട്ട്, സത്വഗുണോ രജോ ഗുണോ തമോ ഗുണവുമായിട്ട് ബന്ധപ്പെടാതിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ കണ്ടീഷൻ പറയുന്നത്. പിന്നെ എന്താണ്? മിഥ്യാഹങ്കാരം ത്യജിച്ചു. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ഭഗവാന്റെ സൃഷ്ടികളല്ല ആണ് നമ്മളെന്നുള്ള ബോധം നമ്മൾക്കില്ല. നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മളായിട്ടുണ്ടായിട്ടുള്ളതാണ്. അപ്പൊ ഏതോ ഒരു സ്ത്രീയും പുരുഷനും വന്നു കഴിഞ്ഞാൽ ഒരു അടുത്ത ഒരു ജനറേഷൻ ഉണ്ടാവുന്നു. അപ്പൊ അത് അവരുടെ ചോയ്സ് ആണ് അടുത്ത ലൈഫ് എന്നുള്ളതാണ്. നമ്മളാണ് എല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ലൈഫിന്റെ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു, ഞാൻ പ്രവൃത്തി ചെയ്തുകൊണ്ട് എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ച് എനിക്ക് ജയമോ പരാജയമോ ഉണ്ടാകുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. അങ്ങനെയാണ് നമ്മൾ സ്വയം ഇപ്പൊ ചിന്തിക്കുക അല്ലെ. ഇപ്പൊ ഒരു കുട്ടി നന്നായി പഠിച്ചിട്ടുണ്ടാവും ചിലപ്പോ, ചിലപ്പോ ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും ഒരേമാതിരി. ഇപ്പൊ നമ്മുടെ ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ തന്നെ എത്ര പേരുണ്ട്? ഇപ്പൊ ഒരു 15 പേരോ 16 പേരോ ഒക്കെ നമ്മൾ ജോയിൻ ചെയ്യാറുണ്ട് അല്ലെ പൊതുവെ. അവസാനം ആവുമ്പോഴേക്കും ഇപ്പൊ 10 പേരേ ഉള്ളൂ. ഓക്കെ. അപ്പോ അത്രയും പേര് വരുമ്പോഴും അതിൽ ഓരോരുത്തരും ഈ ക്ലാസ് കേൾക്കുന്ന വിധം വ്യത്യാസമായിരിക്കും. അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് അവരുടെ അനുഭവങ്ങൾ വെച്ച് കഴിഞ്ഞാണ് ഓരോ കാര്യങ്ങൾ പറയുന്നതിനും അവർ കണക്ട് ചെയ്യുക. നമ്മുടെ ലൈഫിലുണ്ടായ അനുഭവങ്ങളെ വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുക അല്ലെ. അപ്പൊ ഒരു ക്ലാസ്സിൽ ഒരു 30 സ്റ്റുഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, 30 വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ, ആ 30 വിദ്യാർത്ഥികളും ഒരു ടീച്ചർ പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നത്, ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായ വിധത്തിലായിരിക്കും. അപ്പൊ അതാണ്. അപ്പോ ആ മിഥ്യ അഹങ്കാരം. അപ്പൊ നമ്മൾ എന്താണ് പറയപ്പോ ഒരു കുട്ടി എന്താണ് നന്നായി പഠിച്ചു പോയി, പരീക്ഷ എഴുതാൻ പറ്റിയില്ല, ഓക്കെ, മറന്നുപോയി, എഴുതാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ഫെയിൽ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരിക്കും? നല്ല അടിയാണ് കൊടുക്കുക അല്ലെ. എവിടെ നോക്കിയിട്ടാണ് പരീക്ഷ എഴുതിയിരുന്നത്? ഇത്ര ശ്രദ്ധയില്ലാണ്ട്, നീ പഠിക്കുന്നത് ശരിയല്ല, കളി കൂടുതലാണ്. അപ്പം ആ കുട്ടിയുടെ സിറ്റുവേഷൻ എന്താണ്? അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ആ കുട്ടിക്ക് പരീക്ഷ നന്നായി എഴുതാൻ സാധിക്കാതിരുന്നത്? ഹാർഡ് വർക്ക് നമ്മൾ കണ്ടുകൊണ്ടിരുന്നിരുന്നതാണ് അല്ലെ. അപ്പോ അത് നമ്മൾക്ക് ആ അനലൈസ് ചെയ്യാനുള്ള ബോധം നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പൊ അതാണ് നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ പറയണത് എന്താണെന്നുണ്ടെങ്കിൽ എന്താണ്? മിഥ്യ അഹങ്കാരം. അപ്പൊ എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്, കഴിവ് കുറവുകളുണ്ട്. അതെല്ലാം വരുന്നത് ഏതിൽ നിന്ന് വരുന്നു എന്നാണ് പറയുന്നത്? എല്ലാവർക്കും ബുദ്ധി ഒരുമാതിരിയാണ്, ഭഗവാന്റെ അംശങ്ങളാണ്. പക്ഷെ അത് പ്രയോഗിക്കാൻ സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ സമ്പർക്കം മൂലം നമ്മൾ ഏത് കൂട്ടുകെട്ടാണോ നമ്മളെ നയിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ കുറെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇന്നതൊക്കെ നമ്മൾ അനുഭവിക്കണം എന്നുള്ളതുണ്ട്. അതിനനുസരിച്ചാണ് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുക. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലെങ്കിൽ അതിനെ മാറ്റി നമ്മളുടെ ആ യഥാർത്ഥ ബുദ്ധി ഉണർത്തി ഭഗവാന്റെ ആ ശാശ്വതാംശമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമ്മൾക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളുടെ ഉള്ളിലുള്ള ഈ എന്താണ് ഒരുപാട് ജന്മങ്ങളായിട്ട് നമ്മളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ആ ഇരുട്ട് മാറണം. അതായത് ഭൗതിക ആഗ്രഹങ്ങളുടെയും കുറെ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആവശ്യമില്ലാത്ത സാധനങ്ങൾ. അതിനെ മുഴുവൻ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള ആ ജീവാത്മാവിന്റെ ഗുണങ്ങളിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ആദ്യം എന്ത് ചെയ്യണം? മിഥ്യാഹങ്കാരം. അപ്പൊ ഈ 3 ഗുണങ്ങളിലുള്ള ഉള്ളിലായതുകൊണ്ട് നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? എല്ലാം നമ്മളാണ് ചെയ്യേണ്ടത് എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ആ മിഥ്യാഹങ്കാരം ത്യജിക്കണം. പിന്നെ എന്ത് വേണം? സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി, അതായത് സ്ഥിരം ഞാൻ എന്തായാലും എനിക്ക് എന്ത് വേണം? ഏത് കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല എന്നുള്ള മാരത്തെ ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. അതുപോലെ ഉത്സാഹം ഉണ്ടായിരിക്കണം. ഇത് എങ്ങനെയെങ്കിലും നമ്മൾ ചെയ്യണം, ചെയ്ത് അവസാനിപ്പിക്കണം എന്നുള്ളത് ഏത് കാര്യമാണെങ്കിലും. ജയാപജയം. ഇനി അടുത്തതാണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, ജയാപജയങ്ങളിൽ അക്ഷോഭനം. ഇപ്പൊ ഞാൻ ഫുൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അത് ആ പ്രയത്നം ചെയ്തു, പക്ഷെ ഞാൻ പരാജയപ്പെട്ടു. എന്തുകൊണ്ടും അപ്പോഴും എന്താണ് വിചാരിക്കുക? ഞാൻ എന്റെ ഫുൾ എഫേർട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി അതിന്റെ റിസൾട്ട് കിട്ടുന്നത് എന്റെ കയ്യിൽ നിന്നല്ലല്ലോ. ഇപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നു, ഇപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പഠിപ്പിക്കുമ്പോ അത് ഉൾക്കൊള്ളുന്നത് അത് കേൾക്കുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് പറ്റുന്ന അത്രയ്ക്ക് നമ്മൾ ട്രൈ ചെയ്യുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് അവരിൽ എത്രത്തോളം എത്തുന്നു എന്നുള്ളത് അത് ഭഗവാന്റെ കയ്യിലാണുള്ളത്. ഓരോരുത്തരും അബ്സർവ് ചെയ്യുന്നത് വേറെ വേറെ രീതിയിലല്ലേ. അപ്പൊ അത് ഭഗവാൻ വിട്ടുകൊടുക്കുക. അതാണ്. അപ്പൊ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും ആ കർമ്മങ്ങളിലെ ജയമോ പരാജയമോ എന്നുള്ളത് അത് നമ്മുടെ കയ്യിലുള്ള കാര്യമില്ല.
കർമ്മണ്യേവാധികാരസ്തേ മാം ഫലേഷു കഥാഞ്ചന പറയുന്ന ശ്ലോകം ഉണ്ട് അല്ലെ ഭഗവത്ഗീതയില്. അപ്പൊ എന്താണ് അതിൽ പറയുന്നത്? അർജുന, കർമ്മം ചെയ്യാനാണ് നിനക്ക് അധികാരമുള്ളത്, അതിന്റെ റിസൾട്ട് ഒരിക്കലും പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ഭഗവത്ഗീത. അപ്പൊ ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. അപ്പൊ ഒരു സാത്വികനായിട്ടുള്ള ആൾക്കാർ അറിയാം എന്നതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. അതുകൊണ്ട് അയാള് എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും പൂർണ്ണ മനസ്സോടുകൂടി, ഡെഡിക്കേഷനോട് കൂടിയിട്ടാണ് ഏത് പ്രവൃത്തിയും ചെയ്യുക. അതിന്റെ റിസൾട്ട് എന്തുമായിക്കൊള്ളട്ടെ. ആ റിസൾട്ട് എന്ത് വന്നു കഴിഞ്ഞാലും അവർ ഓവറായിട്ട് അതിനെക്കുറിച്ച് വറി ചെയ്യില്ല. അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകാൻ നോക്കും. ഇത് വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ആലോചിക്കും. ഒരിക്കലും ഒരു ഡിപ്രഷൻ മോഡിലേക്ക് പോവില്ല എന്നർത്ഥം. സ്ട്രെസ് വരില്ല അവർക്ക്. ശ്ലോകം 27. രാഗി കർമ്മഫല പ്രേപ്സുർലുപ്തോ ഹിംസാത്മകോശുചിഹി കർഷശോകാനിത കർത്ത രാജസ പരികീർത്തിത. പ്രവൃത്തിയും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഇർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസം. അപ്പൊ രാജസം എന്ന് പറയുന്നത് എന്താണ്? രാഗി കർമ്മഫല പ്രേപ്സൂർ, പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും അവരാണ്. അപ്പൊ അത് അവിടെ ദൈവത്തിനോടുള്ള കണക്ഷൻ ഇല്ല, അല്ലെ? നമ്മളാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്? എന്ത് പ്രവൃത്തി ചെയ്ത് കഴിയുമ്പോഴും എനിക്ക് ഇന്ന റിസൾട്ട് കിട്ടണം എന്നുള്ളതാണ് ആദ്യം നമ്മൾ തീരുമാനിക്കുക. അപ്പൊ അവിടെയാണ് പ്രോബ്ലം വരുന്നത്. നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായി? പിന്നെ നമ്മൾക്ക് ദേഷ്യമായി, വൈരാഗ്യമായി, അത് ചുറ്റുമുള്ളവരോടൊക്കെ നമ്മൾ അത് പ്രകടിപ്പിക്കും, അല്ലെ? ഏതെങ്കിലും കാര്യം നമ്മൾ വിചാരിച്ച മാതിരി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. അതാണ് ഫലങ്ങളിൽ ആസക്തനാവുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്നുണ്ടെങ്കിൽ അതിനൊരു നെഗറ്റീവ് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് താങ്ങാനുള്ള കഴിവുണ്ടാവില്ല. നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കാത്ത ഒരു ലെവലിലേക്ക് നമ്മൾ പോകും. അതല്ല, നമ്മൾ വിചാരിച്ച മാതിരി അത്രയും ഫലം നമ്മൾക്ക് കിട്ടുകയാണെങ്കിലോ നമ്മൾക്ക് അഹങ്കാരവും വരും, ഞാൻ വലിയൊരാളാണ് എന്നുള്ളത്. രണ്ട് തരത്തിലായാലും ഒരു ദോഷമാണ് ഉണ്ടാക്കുക. ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഇതെന്താണ് പറയുന്നത്? അയുക്ത പ്രാകൃത സ്തബ്ധ ഷഡോ നൈഷ്കൃതി കോലസഖ വിഷാദി ദീർഘസൂത്രീച്ച കർത്താ താമസ ഉച്യതേ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർഭാഷ്യക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ച് കൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പൊ താമസം എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവർക്ക് ദോഷം വരുന്ന കാര്യങ്ങളാണ് അവർ അധികവും ചെയ്യുക. ഒരിക്കലും എപ്പോഴും ഞാൻ വലിയ ആളാവാൻ വേണ്ടി എന്ത് നീച പ്രവൃത്തി വേണമെങ്കിലും അവർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അയാൾ അലസനായിരിക്കും, ദുഃഖിതനായിരിക്കും. മറ്റുള്ളവരെ അതുമല്ല, ഇപ്പൊ എന്തെങ്കിലും ആരെങ്കിലും അവരെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണെന്ന് വെച്ചു, അപ്പൊ നിങ്ങൾ ചെയ്തത് ശരിയായില്ല കേട്ടോ, ഇങ്ങനെ ചെയ്യായിരുന്നില്ലേ. നമ്മൾ നോർമലായിട്ട് വളരെ നല്ല രീതിയിൽ അവരോട് ആരുടെയും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് അത്രയും ദേഷ്യമാണ് വരിക. കാരണം താമസ ബുദ്ധിക്കാരായിട്ടുള്ള ആൾക്കാരെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അവര് സ്വയം ചെയ്ത തെറ്റുകൾക്കും മറ്റുള്ളവരിൽ കുറ്റം കണ്ടുപിടിക്കാനാണ് ശ്രമിക്കുക. നിങ്ങൾ അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, ഈ രീതിയിൽ ഒരിക്കലും ഏത് കാര്യത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അവർ തയ്യാറേ ആവില്ല. അവർ എന്ത് തെറ്റുകൾ അവർക്ക് വന്നു കഴിഞ്ഞാലും എന്ത് ദുഃഖങ്ങൾ വന്നു കഴിഞ്ഞാലും അതിന്റെ കുറ്റം അവർ മറ്റുള്ളവരിലാണ് കാണുക. അപ്പൊ അങ്ങനത്തെ ആൾക്കാരായത് അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും സംതൃപ്തി ഉണ്ടാവില്ല ലൈഫിൽ. ഇവിടെ മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഉള്ളിലുണ്ടാവുക. ആ ഒരു സാഡിസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ്. അതാണ് ദുർഭാഷി, ചതിയൻ, മറ്റുള്ളവരെ അപമാനിക്കുക. നിറയെ വീടുകളിൽ നമ്മളിങ്ങനെ കേൾക്കാറുണ്ടല്ലേ, ഇഷ്യൂസ് കേൾക്കാറുണ്ടല്ലേ, ഭാര്യയും ഭർത്താവും കല്യാണം കഴിഞ്ഞ കുട്ടികളെയൊക്കെ കൊന്നു എന്നൊക്കെ. അതൊക്കെ ഇങ്ങനത്തെ ആൾക്കാർ, താമസ സ്വഭാവം ഉള്ള ആൾക്കാർക്കാണ് അങ്ങനത്തെ ഒരു മെന്റാലിറ്റി വരിക. നമ്മൾക്ക് വേറൊരാൾ ഉപദ്രവിച്ച് കഴിയണതോ വേറൊരാൾക്ക് അറിയണതോ ഇരുന്ന് കാണാനുള്ള ശക്തി ഉണ്ടോ? ഇല്ല. ശരിക്കും ആരായാലും നമ്മൾ കരണം കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമാണ് വരിക, അല്ലെ? പക്ഷെ അവർക്ക് അങ്ങനത്തെ ഒരു ദുഃഖം ഒന്നും വരില്ല. എല്ലാം എന്താണ്, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് വിചാരിക്കണോ അതുമാതിരി നടക്കണം. അതുകൊണ്ടാണ് ഈ ഡവറി കേസുകളിലൊക്കെ ഇത്രയും ഇഷ്യൂസ് വന്ന് പല എന്താ പറയാ അക്രമ ലെവലുകളിലൊക്കെ പോകണം. ഇത്രയും നമ്മൾ പഠിച്ച് അത്രയും എഡ്യൂക്കേഷൻ ഉള്ള ഒരു ജനതയാണ് ഇപ്പോൾ ഉള്ളതെന്ന് ആലോചിക്കണം. അപ്പൊ നമ്മളുടെ ഈ എഡ്യൂക്കേഷൻ നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോകണതെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മൾ ഈ ന്യൂസ് പേപ്പറിലൊക്കെ എടുത്ത് വരുന്ന വാർത്തകളൊക്കെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനത്തെ ഇതിന് ഒരു ഇരയാവുന്ന ആൾക്കാർ വന്നിട്ട് എഡ്യൂക്കേഷൻ ഇല്ലാത്ത ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആവണമെന്നൊന്നുമില്ല. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് അത്രയും വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനത്തെ ലെവലിലൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികൾ കൂടി ഇങ്ങനത്തെ കാര്യങ്ങൾ അനുഭവിക്കേണ്ടതെന്ന് പറയുമ്പോൾ അപ്പൊ നമ്മളുടെ ഇന്നത്തെ മോഡേൺ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എത്ര വ്യർത്ഥമാണ് എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. പൈസ സമ്പാദിക്കാനുള്ള ഒരു വഴി മാത്രമായിട്ടാണ് എഡ്യൂക്കേഷൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ. അപ്പൊ ഈ ലെവലിൽ ഇന്ന മാർക്ക് വാങ്ങിയാൽ ഇന്ന കോഴ്സ് കിട്ടും, ആ കോഴ്സ് കിട്ടി കഴിഞ്ഞാൽ ഇന്നമാതിരി ജോലി കിട്ടും, ആ ജോലി കിട്ടി കഴിഞ്ഞാൽ ഇത്ര ശമ്പളം കിട്ടും. ഈ രീതിയിലാണ് നമ്മൾ പോലും കുട്ടികളെ പഴക്കുന്നത്.
നമ്മൾ എന്താ ചെയ്യുക? എപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാം, പേരക്കുട്ടികളുണ്ടാവാം, എഡ്യൂക്കേഷൻ ആ ലെവലുള്ളത്. നമ്മൾ എന്താ ശരിക്കും നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും അനലൈസ് ചെയ്ത് നോക്കൂ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവര് നേരെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം മുമ്പേ കളിക്കാൻ വിടുമായിരിക്കും. വന്നു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്ത് അവർ ഫ്രഷ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നേരെ എന്താ ചെയ്യുക? പുസ്തകത്തിന് മുമ്പിൽ കൊണ്ടുപോയി ഇരുത്തും. അതിന് പകരം ഒരു റൗണ്ട് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മാല കൊടുത്തിട്ട് മോലെ എന്ത് വന്നാലും കുഴപ്പമില്ല, ഒരു 10 മിനിറ്റ് ആണ്, 10 മിനിറ്റ് നീ ഭഗവാന് വേണ്ടി ചെലവഴിക്കണം. നീ കൃഷ്ണമന്ത്രം മാല കൊടുക്കണ്ട, വെറുതെ ഹരകൃഷ്ണ മന്ത്രം ജപിക്കണം, അല്ലെങ്കിൽ നാരായണ എന്ന് ചൊല്ലണം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴെങ്കിലും കുട്ടികളെ ഇപ്പോഴത്തെ കുട്ടികളെ ഇരുത്താറുണ്ടോ? ഇല്ല. അവർക്ക് നാളെ ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ മിഡ് വരെ വരികയാണ്, ഒരു പോർഷനും പഠിച്ചു കഴിഞ്ഞിട്ടില്ല, അത്രയും പഠിക്കാനുണ്ട്. ഇതിനൊക്കെ എവിടെ സമയം? നമ്മൾ ആ കൂടി ചെലവഴിക്കാൻ പോകുന്നത് 10 മിനിറ്റ് ആണെന്ന് ആലോചിക്കണം. ആ 10 മിനിറ്റിൽ എന്താ സംഭവിക്കാൻ പോണേ? പക്ഷെ നമ്മൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആദ്യം തന്നെ വേഗം എല്ലാ പുസ്തകങ്ങളും എടുത്ത് നിരത്തി വെച്ച് എന്തൊക്കെ ഹോംവർക്ക് ഉണ്ട്, എന്തൊക്കെ എഴുതണം എന്നുള്ള മാതിരിയാണ് നമ്മൾ നോക്കുക അല്ലെ. അപ്പൊ നമ്മളുടെ സൊസൈറ്റി എന്ന് പറയുന്നത് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ താമസ ഗുണത്തിലേക്കാണ് പോകുന്നത്. അതിൽ നിന്ന് നമ്മൾ മേലെ വരണം. നമ്മൾ മേലെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അടുത്ത ജനറേഷൻ നമുക്ക് മേലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. ബുദ്ധേർഭേദം ത്രിദേശൈവ ഗുണസ്ത്രിവിധം ശൃണു പ്രോച്യമാനാമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പല തരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പൊ ഇനി ഹേ ധനഞ്ജയ, ഇവിടെ എന്താ പറയുന്നത്? പൃഥക്ത്വേന ധനഞ്ജയ, ധനഞ്ജയ എന്നാണ് പറയുന്നത് അല്ലെ. ഇത്രാമത്തെ ശ്ലോകമാണ് 29. അപ്പൊ ഇവിടെ എന്താ പറയുക? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് പലതരത്തിലുള്ള ഇനി പറയണത് ഇപ്പൊ നമ്മൾ എന്താ ഇതിനു മുമ്പ് നമ്മൾ എന്തിനെ കുറിച്ചിട്ടാ പറഞ്ഞത്? പറയൂ. ഇപ്പൊ നമ്മൾ താമസ ഗുണത്തിലുള്ള എന്തിനെ കുറിച്ചിട്ടാ പറഞ്ഞത്? അവരുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. ഭൗതികവാദി, ദുർഭാഷി, ചതിയൻ എന്നുള്ളതാണ് എന്തിനെ പറ്റിയിട്ട് പറഞ്ഞത്? താമസനെ കുറിച്ചിട്ട് പറഞ്ഞത്. രാജസനോ ഫലങ്ങളിൽ ആസക്തനാണ്, ആഗ്രഹിയാണ്, ലോഭി, ഈർഷ്യാലു, വിശുദ്ധി ഇല്ലാത്തവൻ, സുഖദുഃഖങ്ങളാൽ ബാധിതനാണ് രാജസം. മറ്റേ ആളോ സാത്വികനാണെങ്കിലോ പ്രതിഗുണങ്ങളായിട്ട് ബന്ധം ഉണ്ടാവില്ല, മിഥ്യാഹങ്കാരം ഉണ്ടാവില്ല, സ്ഥിരനിശ്ചയം, ഉത്സാഹം, ജയാപജയങ്ങൾ ശോഭനായിട്ടുള്ളത്, സന്തുഷ്ടനാണ് അയാള്. നോക്കൂ, ആ സന്തുഷ്ടി വരുമ്പോഴാണ് നമുക്ക് ഉത്സാഹത്തോടു കൂടി എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്ക് തലവേദനയാണ്, വയ്യാൻ തോന്നി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും പ്രവൃത്തി ചെയ്യാനായിട്ട് തോന്നും. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഉത്സാഹം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം. മനസ്സ് ശാന്തമായി ഇരിക്കണമെങ്കിൽ എന്ത് ഗുണമാണ് വേണ്ടത്? സാത്വിക ഗുണമാണ് വേണ്ടത്. അപ്പൊ ഈ 3 ഇത് കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ദൃഢനിശ്ചയങ്ങളും അറിവുകളെ പറ്റിയിട്ടുമാണ് നമ്മൾ പറയുന്നത്. ബുദ്ധേർഭേദം ത്രിദേശൈവ ഗുണസ്ത്രിവിധം ശൃണു പ്രോച്യമാനാമശേഷേണ പൃഥക്തേന ധനഞ്ജയ. അപ്പൊ എന്താണ്, ഏതൊക്കെയാണ് ദൃഢനിശ്ചയങ്ങളും അറിവുകളും എന്നുള്ളത് നമ്മൾക്ക് നോക്കാം. 29. ഒരു മിനിറ്റ്. ഇനി ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനി എന്നിവ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 വിധത്തിൽ വിഭജിക്കപ്പെടുന്നത് എങ്ങനെ എന്ന് വിവരിച്ച ശേഷം കർത്താവിന്റെ ബുദ്ധിയെയും നിശ്ചയദാർഢ്യത്തെയും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ വിഭജിക്കാമെന്ന് ഭഗവാൻ വിശദീകരിക്കുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? അവരുടെ ഗുണങ്ങൾ എന്തായിരിക്കും എന്നുള്ളതൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. അതാണ് പറഞ്ഞത്, ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനി. ഓരോരുത്തരുടെ ജ്ഞാനി എന്ന് പറയുന്നതാണ് അവസാനം പറഞ്ഞത് അവരുടെ ഗുണങ്ങൾ എന്തായിരിക്കും എന്നുള്ളത്. അവര് ഏത് തരത്തിലാണ് അവര് നമ്മൾ പുറത്തേക്ക് കാണുക എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകം പറയുന്നത് എന്താണ്? പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യേ കാര്യേ ഭയാഭയേ ബന്ധം മോഷം ചയാവേതി ബുദ്ധി സാപാർത്ഥ സാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് അയാൾക്ക് കറക്റ്റ് ആയിട്ട് അറിയും എന്താണ് ചെയ്യാൻ പാടുക, എന്താണ് ചെയ്യേണ്ടാത്തത്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന സംശയം എന്താണ്? ഇത് ചെയ്യാൻ പാടോ ഇല്ലേ? ഏത് കാര്യങ്ങൾ എടുക്കുമ്പോഴേ നമുക്ക് സംശയം വരും. ഇത് ശരിക്കും ചെയ്യാൻ പാടുള്ളതാണോ? അത് ചെയ്യണോ വേണ്ടയോ? ഈ സന്ദർഭത്തിൽ ചെയ്യാൻ പാടും. അങ്ങനെ എപ്പോഴും നമുക്ക് ഓരോരോ സംശയങ്ങൾ വരും അല്ലെ. പക്ഷേ സാത്വിക ബുദ്ധിയുള്ള ആൾക്കാർ എന്താണ്, അങ്ങനത്തെ ഒരു സംശയമല്ല. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള ബോധം അവർക്കുണ്ട്. ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത്? അവർക്കറിയാം എന്താണ് നമ്മുടെ പ്രവൃത്തികൾ, ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഈ ഭൗതിക ലോകത്ത് നമ്മളെ ബന്ധിപ്പിക്കും. എന്നാൽ മോക്ഷം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം കിട്ടും. ഇതെല്ലാം അവർക്ക് നന്നായിട്ട് അറിയും. ഇതെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനെ അഥവാ അനുഷ്ഠാനാർഹങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാവേണ്ട. ഇവിടെ ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുക, അതിനെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അവയ്ക്ക് വിരുദ്ധങ്ങളായ ഇത് ചെയ്തുകൂടാ. ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അറിഞ്ഞുകൂടാത്തവർ
കർമ്മ പ്രതികർമ്മങ്ങളുടെ ശൃംഖലയിൽ കുടുങ്ങിപ്പോകും. അങ്ങനെ ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്യുന്ന അറിവ് സാത്വികമാകുന്നു. അതായത് ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് മാത്രമാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ശാസ്ത്രങ്ങൾ നിഷിദ്ധമായിട്ട് ചെയ്യുന്ന മറ്റുള്ളവരെ കൊല ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാര് എന്താ പറയുക, ആ കർമ്മത്തിന് വികർമ്മ എന്നാണ് പറയുക അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് പ്രവൃത്തി എന്ന് പറയുന്നത്? എന്താണ്? ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ പ്രവൃത്തികൾ ചെയ്യുക. ആ പ്രവൃത്തി എങ്ങനെയുണ്ടായിരിക്കണം? ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം ചെയ്യണം എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് മോക്ഷം ലഭിക്കും എന്നുള്ള ബോധമുള്ള ആൾക്കാരെയാണ് എന്തെന്ന് പറയുന്നത്? സാത്വികന്മാര് എന്ന് പറയുന്നത്. യയാ ധർമ്മം ച കാര്യമേവ ച അയഥാവത് പ്രജാനാദി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പൊ ഇനി എന്താ രാജസത്തിൽ എന്താണ്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടം എന്താണെന്നുള്ളതനുസരിച്ചാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മൾ ഓവറായിട്ട് ആലോചിക്കില്ലേ, എനിക്ക് ഇന്ന കാര്യം കിട്ടണമെങ്കിൽ ഞാൻ ഇന്നമാതിരി പ്രവൃത്തി ചെയ്യണം എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സിൽ കൂടെയാണ് പോവുക. അപ്പൊ അത് ധർമ്മമാണോ എന്ന് ഓവറായിട്ട് ആലോചിക്കാറില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണെന്ന് ഇല്ല, എനിക്ക് ഇന്ന കാര്യം സാധിക്കണം, അതിനു വേണ്ടിയുള്ള പ്രവൃത്തി ഞാൻ ചെയ്യുന്നു എന്നുള്ള മനോഭാവമാണ് അവർക്ക് ഉണ്ടാവുക. അതുകൊണ്ടാണ് എന്താണ് ശരിക്കും അത് അപ്പൊ ചിലപ്പോ നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ചെയ്യേണ്ടാത്ത ഒരു കാര്യമായിരിക്കാം, എന്നാലും നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ, നമ്മൾക്ക് അത് ലഭിക്കണം എന്നുള്ളത് കൊണ്ട്. അപ്പൊ അത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുത് എന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധമാർക്ക് ഉണ്ടാവില്ല, രാജസബുദ്ധിക്കാർക്ക് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസത തന്നെയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാം ച ബുദ്ധി സാ പാർത്ഥ താമസി. അപ്പൊ ഇവിടെ എന്താ? ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ഇവിടെ മറ്റേത് എന്തായിരുന്നു? രാജസും താമസവും തമ്മിലുള്ള വ്യത്യാസം, കുറച്ച് കൺഫ്യൂഷൻ നമ്മൾക്ക് വരും. രണ്ടും ഏകദേശം ഒരേമാതിരിയാണല്ലോ പറയണത് എന്നല്ലേ. എന്താണ് രാജസത്തിൽ പറയുന്നത്? ധർമ്മം എന്താണ്, അധർമ്മം എന്താണെന്ന് അവർക്ക് അറിയുന്നില്ല, അറിഞ്ഞിട്ട് ചെയ്യണതല്ല. അവർ അധർമ്മമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അറിവില്ലായ്മ കൊണ്ട് ധർമ്മമോ അധർമ്മമോ ഏതാണെന്ന് തിരിച്ചറിയാതെ അവർ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ താമസത്തിലോ അവർ വിചാരിക്കുന്നത് അധർമ്മത്തെയാണ് അവർ ധർമ്മമായിട്ട് കരുതുന്നത് എന്നുള്ളതാണ്. നമ്മൾ കുറെ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞതാണ് അല്ലെ, ഹിരണ്യകശിപും രാവണനൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെന്താ ചെയ്തിരുന്നത്? അവർക്ക് അധർമ്മമാണ് ധർമ്മം. അപ്പൊ എന്താണ്? അന്യന്റെ സീത അതീവ മനോഹരിയാണ്, അപ്പൊ രാവണന്റെ ആര്യയിലൂടെ എന്താണ്? ഏറ്റവും മനോഹരിയായിട്ടുള്ള പെൺകുട്ടി എന്റെ ഭാര്യയായിട്ടാണ് ഇരിക്കേണ്ടത്. അത് അധർമ്മമാണ് അല്ലെ, മറ്റുള്ളയാളുടെ ഭാര്യയാണ്. അപ്പൊ ആ അധർമ്മത്തിനെയാണ് രാവണൻ എന്തായിട്ട് കരുതിയത്? ധർമ്മമായിട്ട് കരുതിയത്. അതുപോലെ ധർമ്മത്തെ അധർമ്മമായിട്ട് കരുതുന്നു. അപ്പൊ അവരെ സംബന്ധിച്ച് അതിനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താ? അപ്പൊ അന്യന്റെ ഭാര്യയെ നമ്മൾ അമ്മയെ പോലെ കരുതണം എന്നുള്ളതാണ് ധർമ്മം. പക്ഷെ ആ ധർമ്മത്തിനെ അവരെന്തായിട്ട് കരുതണം? അത് അധർമ്മമാണ്, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല എന്നുള്ള ലെവലാണ് കാണുന്നത് അല്ലെ. അപ്പൊ ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അങ്ങനത്തെ ബുദ്ധിയാണ് താമസം. അതുകൊണ്ടാണ് മറ്റുള്ളവർ സങ്കടപ്പെടുന്നത് കൊണ്ട് അവർ ഒരിക്കലും ദുഃഖിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ സന്തോഷം, എന്റെ സന്തോഷം എന്താണോ അതിനുവേണ്ടി എന്തും ചെയ്യാം. പക്ഷെ രാജസത്തിൽ അത്രയും ക്രൂവലല്ല. അതായത് അവർക്കും തെറ്റ് പറ്റും. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ശരിക്കും അവർ ഇന്നസെന്റ് ആണ്, അവർക്ക് അജ്ഞത കൊണ്ട് തെറ്റ് പറ്റാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇതും അജ്ഞത തന്നെയാണ്. അവരെന്താണ് പക്ഷെ വിചാരിക്കുന്നത്? എനിക്ക് എന്താണോ സന്തോഷമായിട്ടുള്ളത് അതാണ് ശരി, അതാണ് ധർമ്മം എന്നുള്ളതാണ്. അവർ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അധർമ്മത്തെ ധർമ്മമായിട്ടും ധർമ്മത്തെ അധർമ്മമായും. മറ്റേതിൽ അധർമ്മം എന്താണെന്ന് അറിയില്ല, ധർമ്മം എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് മാത്രമേ ഉള്ളൂ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കണം. അവർ സത്യത്തെ അസത്യമായി ആണെന്ന് കരുതുകയും അസത്യത്തെ സത്യമായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഏത് വിഷയത്തിലും തെറ്റായ വഴിയാണ് അവർ സ്വീകരിക്കുക. തന്മൂലം അവരുടെ ബുദ്ധി താമസം ഏകളടഞ്ഞത് എന്ന് അറിയപ്പെടുന്നു. തൃത്യായാധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയാഹ യോഗേന വ്യഭിചാരിണ്യ ധൃതി സാ പാർത്ഥ സാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി അടുത്തതാണ് പറയുന്നത് കേട്ടോ. യോഗാനുഷ്ഠാന എങ്ങനെയാണ് നമ്മളുടെ നിശ്ചയം, ഓരോ പല കാര്യങ്ങളാണ് പറഞ്ഞത്. ദൃഢനിശ്ചയം പറഞ്ഞു അല്ലെ. അപ്പൊ ഇതിന് മുമ്പത്തെ കാര്യം എന്താണ്? അവര് എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവർക്ക് ധർമ്മം തിരിച്ചറിയില്ല എന്നുള്ളതൊക്കെ അവര് സ്വഭാവമാണ്. ഇനി അടുത്തത് എന്താ പറയുന്നത്? അവരെങ്ങനെയാണ് ഒരു കാര്യത്തിന് തീരുമാനിക്കുന്നത്, എങ്ങനത്തെ കാര്യം ചെയ്യണം തീരുമാനിക്കുമല്ലോ ഓരോരുത്തരും. അതാണ് അവരുടെ നിശ്ചയങ്ങൾ എന്തൊക്കെയാ. അപ്പൊ യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണേന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കും. അപ്പൊ ഇതില് എന്താണ് സ്വാത്വിക ഗുണത്തിൽ എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ അവരുടെ ഇന്ദ്രിയങ്ങളെല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്.
മറ്റു രണ്ടിലും രാജസത്തിലായാലും താമസത്തിലായാലും ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിലാണ് ജീവാത്മാവുള്ളത്. ഇവിടെ ജീവാത്മാവിന്റെ നിയന്ത്രണത്തിലാണ് ഇന്ദ്രിയങ്ങളുള്ളത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിക്കോളൂ കേട്ടോ. അപ്പൊ ദൃഢമായത് മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിക്കും. എന്താണ് എന്തുകൊണ്ട്? അവർക്ക് ഏതാണ് ശരി ഏതാണെന്ന് അറിയാം, ഭഗവാനിലേക്കാണ് എത്തേണ്ടതെന്ന് അറിയാം. ഈ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മളെ ഈ ലോകത്തോട് ബന്ധിപ്പിച്ച് ഇനിയും നമ്മളെ അധപതിപ്പിക്കുന്നവർക്ക് അറിയാം. എല്ലാ വിവരങ്ങളും അവർക്കുള്ളത് കൊണ്ട്, ശരിയായ ജ്ഞാനമുള്ളത് കൊണ്ട് അവരുടെ നിയന്ത്രണത്തിലാണ് എന്തുള്ളത്? അവരുടെ ഇന്ദ്രിയങ്ങളായാലും പ്രാണനായാലും മനസ്സായാലും എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ് ഉള്ളത് എന്നുള്ളതാണ് പറയുന്നത്. 13. യയാ തൂ ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതീസാ പാർത്ഥ രാജസി. ഇനി രാജസ ഗുണം എന്താ പറയുന്നത്? അലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലാകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. അപ്പൊ ഈ രാജസി എന്താ വിചാരിക്കുന്നത്? എനിക്കെന്താ ഏറ്റവും നല്ല ഫാമിലി കിട്ടണം, ഞാൻ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കണം, ഈ ലോകത്തിലുള്ള എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം, ഞാൻ വലിയ ആളാണെന്ന് അംഗീകരിക്കണം, എന്നെ കാണുമ്പോൾ തലകുമ്പണ ലെവൽ ഉണ്ടാവണം. ഇങ്ങനത്തെ ആഗ്രഹങ്ങളാണ്. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ എന്നുള്ള 4 ലെവലുകളാണുള്ളത്. ഇതിനെയാണ് 4 പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ മുമ്പിലത്തെ ക്ലാസ്സിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ധർമ്മ 4 പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷമാണ്. ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ റിലീജിയൻ, നമ്മൾ എന്താണ് ധാർമ്മികമായി ചെയ്യുന്ന നമ്മളുടെ കാര്യങ്ങൾ. അപ്പൊ അതിലാണ് ഇതെല്ലാം വരുന്നത്. എന്തെന്ന്? നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും, നമ്മൾ വലിയ ആളാണ് തോന്നണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് ധർമ്മത്തിനനുസരിച്ചിട്ടാണ്, ഏത് ലെവലിലാണ് നമ്മൾ പൊസിഷൻ ആയിട്ടുള്ളത് എന്നുള്ളത്. അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ പണം നമ്മൾക്ക് ലഭിക്കുന്നത് നമ്മൾ ഏത് നിലയിലാണുള്ളത് എന്നുള്ളത്. മറ്റുള്ളവരുമായിട്ടുള്ള നമ്മളുടെ ആ സമ്പർക്കത്തില് നമ്മൾ പണക്കാരനാണ്, അവര് പണം കുറഞ്ഞ ആൾക്കാരാണ് എന്നുള്ള ആ ഒരു ലെവലിലൊക്കെ അർത്ഥം, പണം സമ്പാദിക്കുക എന്നുള്ളതൊക്കെ ഇതിൽ വരും. പ്രസിദ്ധി, അങ്ങനത്തെ ഇതൊക്കെ വരും. കാമം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സുഖ സൗകര്യങ്ങളോടുള്ള ആഗ്രഹങ്ങൾ. അതായത് ഒരു പുരുഷയ്ക്ക് സ്ത്രീയോടുള്ളതായിരിക്കാം, മക്കളോടുള്ളതായിരിക്കാം, അമ്മോട് അച്ഛനോടുള്ളതായിരിക്കാം, അതെല്ലാം കാമത്തിലാണ് വരുന്നത്. അതുപോലെ നല്ല കാറ് വേണമെന്നുള്ളതായിരിക്കാം, അതെല്ലാം കാമത്തിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ധർമ്മം, അർത്ഥം, കാമം. ഇനി ഇതും കഴിഞ്ഞിട്ടുള്ളതാണ് മോക്ഷം എന്ന് പറയുന്നത്. ഈ മോക്ഷം എന്ന് പറയുന്നത് ഇവിടെ പറയുന്നത് ഏത് മോക്ഷത്തിനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അടുത്തെത്തുന്നതല്ല, വൈകുണ്ഠ ലോകത്തിലോ ഗോലോക വൃന്ദാവനത്തിലോ എത്തുന്നതല്ല. അതിനു മുമ്പ് എവിടെയാണ് നമ്മൾ എത്തുക? ബ്രഹ്മജ്യോതിയിലെത്തും അല്ലെ? അതാണ് ലിബറേഷൻ. അതായത് ഇവിടെ നിന്ന് നമ്മൾക്ക് മേലേക്ക് പോവാം എന്നുള്ളതാണ് മോക്ഷം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് 4ഉം നമ്മൾക്ക് പൂർണ്ണമായ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നില്ല. കാരണം നമ്മൾക്ക് എന്താ വേണ്ടത്? ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാത്ത വിധം നമ്മൾക്ക് പോകണം. അതിന് നമ്മൾക്ക് എപ്പോഴും ശാശ്വതമായ ആനന്ദം ലഭിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം അല്ലെ? ഈ 2 ലക്ഷ്യവും ആരെ കൊണ്ട് മാത്രമാണ് സാധിപ്പിച്ചു തരാൻ പറ്റുള്ളൂ? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ കൊണ്ട് മാത്രമാണ് സാധിപ്പിച്ചു തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിന് എന്ത് വേണം? നമ്മൾ ഈ ജനന, മരണ, വാർദ്ധക്യ ദുഃഖങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ആത്മീയ ലോകത്തിലേക്ക് എത്തണം. ആ ആത്മീയ ലോകത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശുദ്ധമായ ഭക്തിയുതങ്ങൾ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു അവസ്ഥയാണ് ശുദ്ധഭക്തി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ രാജസത്തിൽ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഇതിന്റെ സൈക്കിൾ നമ്മൾ പെടാണ്. നമ്മൾക്ക് എന്ത് വേണം? നമ്മളുടെ എന്താണ് സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടുകൾ അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ തീരുന്നില്ല. അടുത്തത് വേണം, അടുത്തത് വേണം, അടുത്തത് വേണം എന്നുള്ള ആഗ്രഹങ്ങൾ. ഈ 4 എന്താണ് പുരുഷാർത്ഥങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്ന വരയ്ക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനും മേലെ ഭഗവാനുണ്ട്, ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ആക്ച്വലി വേണ്ടത് എന്താണ്? പഞ്ചമ പുരുഷാർത്ഥമായിട്ടുള്ള കൃഷ്ണപ്രേമമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇതിന്റെ ഉള്ളിൽ മുഴുകിക്കൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് അത്തരം ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതിനെയാണ് രാജസം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവ ച ന വിമുഞ്ചതി ദുർമേധ ധൃതീസാ പാർത്ഥ താമസി. അലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇനി എന്താ അടുത്തതെന്ന് പറയുന്നത്? ഡിപ്രഷൻ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ കുറെ ആൾക്കാര്. കാരണം നമ്മുടെ ജീവിതത്തിൽ വിചാരിച്ച മാതിരി കാര്യം നടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു കോംപ്ലക്സ് മാതിരി വരാൻ തുടങ്ങും. എല്ലാവരോടും ഒരു മറ്റുള്ളവരുടെ ലെവലിലേക്ക് നമ്മൾ ഇല്ല എന്നുള്ള സങ്കടം ചില ആൾക്കാർക്ക് വരാം. ഇപ്പോ നന്നായി പഠിച്ച് ഇരിക്കുന്ന കുട്ടികളൊക്കെ ചില സമയത്ത് ജോലി കിട്ടിയിട്ടുണ്ടാവില്ല. അവരെക്കാളും കുറച്ച് കുറവ് മാർക്കുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും അവർക്ക് നല്ല രീതിയിൽ പ്ലേസ് ആയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ കാണുമ്പോൾ തോന്നും എന്റെ ജീവിതം വ്യർത്ഥമാണ്,
ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള അങ്ങനത്തെ തോന്നലുകളൊക്കെ വരുമല്ലോ. അതാണ് ഈ ഭയം, ശോകം, വിഷാദം. അവർക്കൊക്കെ എപ്പോഴും വിഷാദം അങ്ങനത്തെ വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഇത് എപ്പോഴും ഒരു ഉത്കണ്ഠയായിരിക്കും, എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, നമ്മുടെ കുടി, അതായത് ഡ്രിങ്ക്സിനോ അല്ലാതെ ഡ്രഗ്സിനോ അഡിക്റ്റ് ആയിട്ട് മാറുന്നത്. അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ ഇതിൽ പെടുന്നതാണ്, തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് എന്താ അവര് സംഭവിക്കുക, അവർ സ്വയം നശിക്കും അല്ലെ. അതോടൊപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്കും അത് ദുഃഖമാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് തമോ ഗുണം എന്നുള്ളത് വരുന്നത്. സാത്വിക സ്വഭാവിയായ ഒരാൾ സ്വപ്നം കാണുകയില്ലെന്ന് അനുമാനിക്കരുത്. ഇവിടെ സ്വപ്നം എന്ന വാക്ക് ആവശ്യത്തിലധികമായ ഉറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? ഇവിടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ സ്വപ്നം എപ്പോഴാ കാണുക, നമ്മളെപ്പോഴും സ്വപ്നം കാണുക 3 തരത്തിലുള്ള അവസ്ഥയാണ് ഉള്ളത്. നമ്മൾക്ക് ജാഗ്രതി, സുഷുപ്തി, പിന്നെ സ്വപ്നം, നിദ്ര എന്ന് പറയുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് മനസ്സ് വിട്ട് നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ നമ്മൾ സ്വപ്നങ്ങളൊന്നും കാണില്ല. ഓക്കെ, നമ്മളിപ്പോ 8 മണിക്കൂർ, സാധാരണ 6 മണിക്കൂർ ഉറങ്ങിയാൽ മതി പ്രായപൂർത്തിയായ ആൾക്കാരെന്നാണ് പറയുക. പോട്ടെ, നമ്മൾ 8 മണിക്കൂർ നമ്മൾ കണക്കെടുക്കുക. 8 മണിക്കൂർ നമ്മൾ ഉറങ്ങുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ആ 8 മണിക്കൂറിന് മേലെ ഞാൻ 10 മണിക്കൂർ, ഇന്ന് സൺഡേ ആണ്, എനിക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു കൺസെപ്റ്റ് ആയതുകൊണ്ട് തലേദിവസം തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിച്ചാൽ മാത്രം മതി, ഫ്രിഡ്ജിലെല്ലാം നമ്മൾ റെഡിയാണ്. സൺഡേ നമ്മൾക്ക് ഒരു പണിയെടുക്കണ്ട, നമുക്ക് റെസ്റ്റ് വേണം എന്നുള്ളത് കൊണ്ട് നമ്മൾ എല്ലാം പ്ലാൻ ചെയ്തിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് നേരത്തെ എണീക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10 മണിക്കൂറോ 12 മണിക്കൂറോ ഉറങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളുടെ പൂർണ്ണമായിട്ടുള്ള നിദ്രയുടെ സമയം കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നത്തെ സമയം ഉറങ്ങുന്ന സമയത്താണ് അധികവും, അതായത് ഡീപ് സ്ലീപ്പ് അല്ല സ്വപ്നം എന്ന് പറയുന്നത്, ഈ സ്വപ്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെയോ കാണുമ്പോൾ ഒരു ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക അല്ലെ. നമ്മള് ഇപ്പൊ ഒരു 50 വയസ്സ് 60 വയസ്സുള്ള നമ്മളെ എന്നെമാരെയൊക്കെ ഉള്ള ആൾക്കാരെ പറ്റിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഞാനും സ്വപ്നം കാണാറുണ്ട് ഇങ്ങനെ, നമ്മൾ സ്കൂളിൽ പഠിക്കണത്. അപ്പൊ അയ്യോ ഞാൻ പരീക്ഷയിൽ ഫെയിലായി, ടീച്ചർ എന്നെ ചീത്ത പറയണോന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ഉറക്കം ഉണർന്നു കഴിയുമ്പോൾ നമുക്ക് ചിരി വരും, അയ്യോ എന്തൊക്കെയാ കാണുന്നത് എന്നുള്ളത് അല്ലെ. അതാണ് സ്വപ്നാവസ്ഥ. അത് ആവശ്യത്തിൽ ഏറെ ഉറങ്ങുമ്പോഴാണ് ആ ശരിയായ നിദ്രയല്ല, അത് ഒരു സുഷുപ്തി ലെവൽ, എന്താ പറയാ, ശരിയായ ഡീപ് സ്ലീപ്പ് അല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുമല്ലോ, ആ അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഈ സ്വപ്നം വരുന്നത്. ആ സ്വപ്നാവസ്ഥ, അതുകൊണ്ടാണ് ഇവര് സ്വപ്നാവസ്ഥയിലാണുള്ളത്. എപ്പോഴും മറക്കാൻ, എപ്പോഴും ഉറക്കാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാവുക. ഇനി എന്താണ്, രാജസമായിട്ട് സാത്വികമായിട്ട് എല്ലാവരും സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണുന്നത് സ്വാഭാവികമായി ഉള്ളതാണ്. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അതീശാവകാശം സ്ഥാപിക്കാമെന്ന കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം. അപ്പൊ അവർക്ക് എന്താ വേണ്ടത്, എല്ലാം ഈ ലോകത്തിന്റെ അധിപൻ ഞാനാവണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി. ഹിറ്റ്ലറൊക്കെ താമസ ഗുണത്തിലുള്ള ആൾക്കാരായിരുന്നു. സുഗന്ധിതാനീം ത്രിവിധം ശൃണുമേ ഭരതർഷഭ അഭ്യാസാദ്രമതേ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്. അപ്പൊ നമ്മൾ 3 തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അവര് എന്താണ്, നമ്മളുടെ പ്രവൃത്തികൾ ആണ് പറഞ്ഞത്. എന്താണ്, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദമൊക്കെയാണ് ആർക്ക് പറഞ്ഞത്, തമോ ഗുണത്തിൽ പറഞ്ഞത്. രജോ ഗുണത്തിൽ എന്താ പറഞ്ഞത്, നമ്മൾക്ക് എല്ലാത്തിനും ആഗ്രഹങ്ങളാണ് അല്ലെ, അതിനുവേണ്ടി ദൃഢപ്രയത്നം ചെയ്യുക, അങ്ങനത്തെ നിശ്ചയമാണ് രാജസം എന്ന് പറയുന്നത്. അതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നതാണ് സാത്വികം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്, ഇപ്പൊ നമ്മുടെ സുഖങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത് ഇനി കേട്ടോ, 3 പദ്യത്തില്. അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിബന്ധനകൾക്കും വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ് അവയെല്ലാം, വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ട വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയമായ അവസ്ഥയിലെത്താം. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്ന് ആരംഭിക്കുകയായി. അപ്പൊ ഇവിടെ എന്താ പറയണത്, നമ്മൾ സാത്വിക ഗുണത്തിലുള്ള കാര്യമാണ് ഇവിടെ പറയണത് കേട്ടോ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയണം. പിന്നെയോ മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കണം, അതായത് ആത്മാവിനനുസരിച്ച് മനസ്സ് പ്രവർത്തിക്കണം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ പറ്റണം. ഇത് അത്ര എളുപ്പമല്ല. പല നിയമബന്ധങ്ങൾ ഇപ്പൊ നമ്മളോട് പറയുന്നുണ്ടല്ലേ, എന്ത് ചെയ്യണം,
ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. ശരിക്കും എത്ര റൗണ്ടാ പറയുന്നത്? പ്രഭാത് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് 16 റൗണ്ട്. അത് എത്ര മണിക്കൂറാവും? മിനിമം 1.5 മണിക്കൂർ. ഓക്കെ, അത്രയും പ്രാക്ടീസായി ഒരുപാട് കൊല്ലങ്ങൾ പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് 1.25 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കാം. 5 മിനിറ്റിൽ ഒരു റൗണ്ട് അവസാനിപ്പിക്കാം. പക്ഷേ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു 7 മിനിറ്റ് ആ ലെവലെങ്കിലും എടുക്കും. അപ്പൊ ഏകദേശം 1.5 മണിക്കൂർ നമ്മൾ 16 റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾക്ക് വേണം. അപ്പൊ ആ 2 മണിക്കൂർ നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റി വെക്കാൻ റെഡി ആവണം. ആ സമയത്ത് വേറെ ഏത് പ്രവൃത്തിയും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓൺലി നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത് അത് നാമം ജപിക്കുന്ന കാര്യം മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ മറ്റുള്ളവത്തിനെ ഓർക്കാൻ കൂടി പാടില്ല എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ അത് മാത്രം കേട്ടുകൊണ്ട് ജപിക്കണം എന്നാണ് പറയുക. അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാൽ കൂടി. അപ്പൊ അതുപോലെ തന്നെ നമ്മളോട് എന്താ പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്കെങ്കിലും നമ്മൾ എഴുന്നേൽക്കണം എന്നാണ്. അതിന് നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്കാരുണ്ട്. 3 മണിക്കൊക്കെ നമ്മുടെ സ്കൂളിലെ മലയാളം ഗ്രൂപ്പ് ശരിക്കും പറഞ്ഞാൽ 3 മണിക്കാണ് ജപ സെക്ഷൻ തുടങ്ങുന്നത് രാവിലെ. താല്പര്യമുള്ള ആൾക്കാർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ 3 മണി തൊട്ട് 4:30ക്കുള്ളിൽ അവർ ജപ സെക്ഷൻ കഴിയും. അത് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിലെ മംഗളാരതി വരുന്നത്. ആ മംഗളാരതി മുഴുവൻ കാണാൻ സാധിക്കും നമ്മൾക്ക് 5:15 വരയ്ക്ക്. അതോടുകൂടിയാണ് രാവിലത്തെ അവസാനിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അപ്പൊ നമ്മൾ അയ്യോ രാവിലെ 4 മണിക്ക് എണീക്കും, ഞാൻ ഇന്നും 6 മണിക്ക് ശേഷം എഴുന്നേൽക്കുന്നതാണ്, എന്റെ ശരീരത്തിനൊന്നും അത് പറ്റില്ല. അപ്പൊ ഇങ്ങനെ കുറേ നിബന്ധനകൾ അനുസരിച്ചിട്ട് നമ്മൾ ഒരു ഡെഡിക്കേഷൻ ആയിട്ട് ഭഗവാനുള്ള ഒരു ഡെഡിക്കേഷൻ ആയിട്ട് ചെയ്യാന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല ഒരു ദൃഢനിശ്ചയം വേണം ഉള്ളില്, മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുവരണം അല്ലെ. അപ്പൊ അത് കർക്കശങ്ങളാണ്, വിഷം പോലെ. അപ്പൊ നമുക്ക് തോന്നും അയ്യോ നമ്മൾ സ്നൂസ് വെച്ചിട്ട് അലാം വെക്കില്ലേ, അത് മാതിരിയാവും. 4 മണിക്ക് അടിക്കും, 4 മണിക്കാണ് നമ്മൾ അലാം വെച്ച് നോക്കൂ, 4 മണിക്ക് ഓക്കെ ഒരു 10 മിനിറ്റ് വീണ്ടും അത് നമ്മളുടെ സ്നൂസ് മോഡിനനുസരിച്ച് ചിലപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അടിക്കും, പിന്നെ വീണ്ടും അടിക്കും. അങ്ങനെ ഒരു 5-6 തവണ ആ അലാം അടിച്ചു കഴിയുമ്പോഴാണ് പതുക്കെ നമ്മൾക്കൊന്ന് എഴുന്നേൽക്കാം എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പൊ അത്രയും മടിയാണ് നമ്മളുടെ ഈ മായ വന്നിട്ട് നമ്മളെ അതുമാതിരി പിടിച്ച് കിടത്താനാണ് നമ്മൾ നോക്കുക അല്ലെ. അപ്പൊ ഈ രാവിലെ എഴുന്നേൽക്കുക, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നാം നമ്മൾക്ക് തുടക്കത്തില്. പക്ഷെ എന്താണ് പറയുന്നത്? അത് കുറച്ചു കാലം നമ്മൾ ചെയ്തിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അമൃതം പോലെയാവും. അതായത് ഒരു നെല്ലിക്ക വന്നിട്ട് ആദ്യം കടിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? കയ്പായിട്ട് തോന്നും, പിന്നെ മധുരമായിട്ട് തോന്നും അല്ലെ. അതുപോലെ തന്നെ ജോണ്ടിസിന് എല്ലാം മരുന്നാണ്. നമ്മൾക്ക് മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വായിക്കുന്ന ഒരു രുചി ഉണ്ടാവില്ല, ഫുൾ കയ്പായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അതിനുള്ള നാച്ചുറൽ റെമഡി എന്ന് പറയുന്നത് കരിമ്പിന്റെ ജ്യൂസ് ആണ് അത്രേ. അപ്പൊ ആ കരിമ്പിന്റെ ജ്യൂസ് നമ്മൾ കുടിക്കുമ്പോൾ ഭയങ്കര കയ്പായിട്ടാണ് തോന്നുക. പക്ഷെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ അമ്മയോ അച്ഛനോ എന്തായാലും നിർബന്ധിച്ച് കുടിപ്പിക്കും. വേറെ വഴിയില്ല, ഇത് കുടിച്ചാലാണ് അത് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു 2 ആഴ്ചയോ ഒക്കെ അത് കുടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ മഞ്ഞപ്പിത്തൊക്കെ കുറേശ്ശെ മാറി കഴിയുമ്പോൾ നമുക്ക് ആ കരിമ്പിൻ ജ്യൂസിന്റെ യഥാർത്ഥ മധുരം അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഏത് ഭക്തിയുത പ്രവർത്തനങ്ങളും. തുടങ്ങുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാലും നിരന്തരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് അമൃത തുല്യമായിട്ട് മാറും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വിഷയേന്ദ്രിയ സംയോഗാദി എത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസമൃതം. എന്നാൽ രാജസത്തിൽ നേരെ തിരിച്ച എന്താ വരുന്നത്? ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. രാജസമാണ് ഈ സുഖം. ആദ്യം നമ്മൾക്ക് വളരെ നന്നായിട്ട് തോന്നും. ഇപ്പൊ ഒന്നും വേണ്ട, 4 ലഡ്ഡു എടുത്തു വെച്ചിട്ട് ഇരിക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം നല്ല നെയ്യാണ്, നല്ല മധുരമാണ്, അതിൽ ഏലക്കപ്പൊടി എല്ലാം ചേർത്ത് നല്ല പ്രൊപ്പോർഷനിൽ ഇരിക്കുന്നതാണ്, കാഷ്നട്ട് ഉണ്ട്, മുന്തിരി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാനിരുന്ന് കഴിഞ്ഞിട്ട് ഒരു 4 എണ്ണം കഴിച്ചു നിൽക്കൂ. അതിന്റെ സ്വാദ് നമ്മൾക്ക് അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് 4 എണ്ണം കഴിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി. പിന്നെ അപ്പം മിക്കവാറും ആൾക്കാർക്ക് ഇത്രയും സീറ്റൊന്നും നമ്മുടെ ശരീരത്തിൽ പോകുന്നത് അത്ര നന്നല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അത് നമ്മുടെ ദേഹത്തിന് ഡൈജസ്റ്റ് ആവില്ല. അപ്പൊ ഇൻഡൈജഷൻ വരുന്നു, നമ്മൾക്ക് ബുദ്ധിമുട്ട് വരുന്നു അല്ലെ. അപ്പൊ ഏറ്റവും തുടക്കത്തിൽ അമൃതതുല്യം ആണെങ്കിൽ എന്താകും? അവസാനം വിഷപ്രായമാകും. അതുപോലെ തന്നെയാണ് എന്ത് ജങ്ക് ഫുഡ് നമ്മൾ കഴിക്കുന്നത്. പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമ്മൾക്ക് അത് കഴിക്കാൻ വളരെ ഇഷ്ടമാണ്, പിസ്സ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കാനായിട്ട്. അത് റെഗുലർ ആയിട്ട് ഇൻടേക്ക് വന്നു കഴിയുമ്പോൾ അതെന്താണ് ഉണ്ടാവുന്നത്? നമ്മളുടെ ഫാറ്റ് കൺസംഷൻ കൂടി നമ്മുടെ ബോഡി ഒബേസ് ആയി കഴിഞ്ഞിട്ട് വീണ്ടും തൈറോയിഡ്, കൊളസ്ട്രോള്, എന്താണ് പറയുക, ഷുഗർ, അങ്ങനെയുള്ള ഏത് രോഗങ്ങൾ വേണമെങ്കിലും വരാമെന്നുള്ള അവസ്ഥയിൽ വരും. ആദ്യം കൊളസ്ട്രോൾ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും, അത് കഴിഞ്ഞത് ഷുഗറിലേക്ക് മാറും, അത് കഴിഞ്ഞ പിന്നെ അതിന് കൺട്രോളില്ല, ജീവിതകാലം മുഴുവൻ വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടോ നമ്മൾക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുമോ? ആ ഒരു അസുഖാവസ്ഥയിൽ നിന്ന് ആലോചിച്ച് നോക്കൂ. എന്ത് കഴിച്ചാലാണ് ഷുഗർ കൂടുക, എന്ത് കഴിച്ചാലാണ് കൊളസ്ട്രോൾ കൂടുക എന്നുള്ള ഭയത്തോടു കൂടി വേണം ഓരോന്നും നമ്മൾ നോക്കി കാണാനായിട്ട്. അത് കഴിഞ്ഞ പിന്നെ ലൈഫേ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ചെറുപ്രായത്തിലാണെന്നുണ്ടെങ്കിൽ എത്ര വർഷം അല്ലേ? ഭഗവാന്റെ നിശ്ചയം എത്രയാണെന്ന് അറിയില്ലല്ലോ നമ്മൾക്ക് ഈ ലോകത്ത് ജീവിക്കേണ്ടത്. അപ്പൊ ഇങ്ങനത്തെ സുഖങ്ങളാണ്. പക്ഷെ ആദ്യം നമ്മൾക്ക് അത് വളരെ ഇതായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്, ഞാൻ ഇന്ന് മാത്രമേ ഉള്ളൂ, നാളെ വിടാം.
അങ്ങനെ വിചാരിച്ച് ഒരിക്കലും വിടലുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ ആ ഒരു ഇതിനാണ് അപ്പൊ എപ്പോഴും തുടക്കത്തിൽ നമുക്ക് സന്തോഷം നൽകി അവസാനം ദുഃഖം നൽകുന്ന തരത്തിലുള്ളതാണ് രാജസം എന്ന് പറയുന്നത്. ഇവിടെ രാജസത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. അപ്പോൾ അയാൾ യുവതിയെ കാണാനും തൊടാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ഇന്ദ്രിയങ്ങളാൽ പ്രേരിതനായി തീരും. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷകരമായി തോന്നും. കുറച്ചു കാലത്തിന് ശേഷമാവട്ടെ ആ സുഖം വിഷതുല്യമാവുകയും ചെയ്യും. അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ ദുഃഖമായി, വിലാപമായി. അത്തരം ദുഃഖം എപ്പോഴും രജോ ഗുണത്തിലുള്ളതാണ്. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉളവാകുന്ന സുഖം ദുഃഖത്തിനെ വഴിവെക്കൂ. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൂടി നമ്മൾക്ക് ലഭിക്കുന്ന സുഖങ്ങൾ എപ്പോഴും ദുഃഖം മാത്രമാണ് ഉണ്ടാക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം. സോറി. യഥഗ്രേചാനുബന്ധേജ സുഖം മോഹനമാത്മനക നിദ്രാലസ്യ പ്രമോദോത്തം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹ ഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. ഇനി താമസം എന്ന് പറയുന്നത് എന്താണ്? അന്താണ് അത്. കാരണം അവിടെ എന്താണ്, മറ്റുള്ളവരെന്നുള്ള ഒരു ചിന്തയില്ലല്ലോ ഈ താമസത്തില്. എല്ലാം ഞാൻ, എന്റെ ഇഷ്ടം, അതും എനിക്ക് നല്ലതാണെന്ന് എനിക്കും അറിയില്ല. ആ ഒരവസ്ഥയാണ്. അപ്പൊ അത് അന്ധമാണ്. ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതമാണ്. ഇതിനെ എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ആലസ്യത്തിലും നിദ്രയിലും സുഖം കാണുന്നവൻ തീർച്ചയായും താമസ സ്വഭാവിയായിരിക്കും. എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ പ്രവർത്തിച്ചു കൂടാ എന്നും അറിയാത്ത ഒരാളും താമസ സ്വഭാവി തന്നെ. ആ സ്ഥിതിയിലുള്ളവർക്ക് വ്യാമുഖമേ ഉള്ളൂ. അവർ തുടക്കത്തിലാകട്ടെ അന്ത്യത്തിലാകട്ടെ സുഖം ലഭിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് രജോ ഗുണത്തിൽ എന്താണ്, ആദ്യം ഒരു സന്തോഷമൊക്കെ കിട്ടും, അത് കഴിഞ്ഞിട്ടാണ് ദുഃഖം വരുന്നത്. ഇവിടെ ആദ്യം അവസാനമൊക്കെ ദുഃഖം തന്നെയാണ് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. രാജസ്വഭാവികൾക്ക് ആദ്യത്തിൽ ക്ഷണികമായ ഒരു സുഖം അനുഭൂതി ലഭിച്ചേക്കാം, അവസാനത്തിൽ ദുഃഖവും. താമസ സ്വഭാവിക്കാകട്ടെ ആദ്യവും അവസാനവും ദുഃഖം മാത്രമേ അനുഭവപ്പെടാറുള്ളൂ. നതസ്തി പൃഥിവ്യാം വാ ദിവീദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേബി ത്രിപിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. ഇനി അടുത്തത് എന്താ പറയണത്? ഇനി 40ാമത്തെ ശ്ലോകം തൊട്ട് അടുത്ത ലെവലിലേക്ക് നമ്മൾ പോവാണ്. ഇപ്പൊ ഇനി നമ്മൾ ബ്രഹ്മാവ് തൊട്ട്, ബ്രഹ്മാവാണ് ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ള ജീവാത്മാവ് അല്ലെ. ആ ബ്രഹ്മാവ് തൊട്ട് പാതാള ലോകങ്ങളിലുള്ള വരെയുള്ള ഏതാളെ എടുത്തു കഴിഞ്ഞാലും, ഏത് ജീവി എടുത്തു കഴിഞ്ഞാലും, ഉറുമ്പാവട്ടെ, അമീബി ആവട്ടെ, ബാക്ടീരിയ ആവട്ടെ, വൈറസ് ആവട്ടെ, ജീവനുള്ളതായിട്ടുള്ള എന്ത് വസ്തു ഈ ലോകത്തുണ്ടെങ്കിലും ഈ 3 ഗുണങ്ങളിൽ നിന്നും മുക്തനായിട്ട് ആരുമില്ല എന്നാണ് പറയുന്നത്. ഈവൻ ബ്രഹ്മാവും അതിന്റെ അധീനനാണ് എന്ന് മനസ്സിലാക്കണം. ഈ 3 ഗുണങ്ങളുടെ അടിയിലാണ് എല്ലാവരും ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തവ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇനി അടുത്ത സെക്ഷൻ നമ്മൾ പറയാൻ പോണത് എങ്ങനെയാണ് ക്ഷത്രിയനും ബ്രാഹ്മണനും ഒക്കെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു വർണ്ണ ആശ്രമ ധർമ്മം ഉണ്ട് അല്ലെ നമ്മളുടെ. അപ്പൊ ആ വർണ്ണാശ്രമ ധർമ്മത്തില് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളുമാണ്. അതിൽ 4 വർണ്ണങ്ങളാണ് ഇത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്നത്. ഇവരെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ആണ് പറയുന്നത്. അപ്പൊ അതും ഇവരെന്താ പറയുന്നത്, 3 ഗുണങ്ങളെ എല്ലാവരിലും ഈ 3 ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അത് ഏതേത് പ്രൊപ്പോർഷനിലുണ്ട് ഓരോരുത്തരിലും എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ആക്കി തിരിച്ചിട്ടുള്ളത് ഈ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ഒക്കെ ആയിട്ട് തിരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശമോദമസ്തമശൗചം ശാന്തിരാർജവമേവജ ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. അപ്പൊ ഇനി ബ്രാഹ്മണരെ നമ്മൾ പറഞ്ഞു ഈ രജോ ഗുണത്തിന്, തമോ ഗുണത്തിന്, സത്വഗുണത്തിന്റെ ഒക്കെ പ്രപ്പോർഷൻ അനുസരിച്ചിട്ടാണ് ഇങ്ങനെ തരംതിരിവ് നടത്തിയിട്ടുള്ളതാണ് എന്നുള്ളത്. ഇനി ബ്രാഹ്മണരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി. ഇതൊക്കെ ഏതിന്റെ ഗുണങ്ങളാണ്? സാത്വിക ഗുണമാണ് അല്ലെ. നമ്മൾക്കറിയും ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതൊക്കെയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ശുദ്ധ ബ്രാഹ്മണർ നല്ല ബ്രാഹ്മണരാണ് കേട്ടോ. നമ്മളുടെ ഇതിലെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ട് ആ ഒരു കുലത്തിലുള്ള എല്ലാവർക്കും ഈ ഗുണങ്ങൾ ഉണ്ടായിരുന്നൊന്നും പറയാൻ പറ്റില്ല. ഗുണം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ള ഒരാള്, ജന്മം കൊണ്ടല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത്
ശൗര്യം തേജോധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യ പലായനം ദാനം ഈശ്വരഭാവച്ച ശാസ്ത്രം കർമ്മ സ്വഭാവജം പരാക്രമം ബലം ദൃഢനിശ്ചയം നൈപുണ്യം യുദ്ധത്തിൽ ധൈര്യം ഔദാര്യം നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ക്ഷത്രിയ ഗുണങ്ങളുടെ സ്വാഭാവിക ഗുണങ്ങൾ എന്തൊക്കെയാണ്? പരാക്രമം, അവർ നല്ല ബോൾഡായിരിക്കും, ഏതിനെയും എതിർക്കാനുള്ള ഒരു ശക്തിയും ധൈര്യവും ഒക്കെ അവർക്ക് ഉണ്ടാവും. ബലം, അതുപോലെ ആരോഗ്യമുള്ള ആൾക്കാരായിരിക്കും. ദൃഢനിശ്ചയം, നൈപുണ്യം. അപ്പോ ഇപ്പൊ ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ബലം, ഇതൊക്കെ പറയുന്നുണ്ട് അവർക്കുള്ള ഗുണങ്ങളില്. അപ്പൊ ഒരു ബലവും അത്രയും ഉണ്ടെങ്കിൽ, അത്ര ആരോഗ്യമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എല്ലാ ക്ഷത്രിയ ഗുണത്തിൽ ജനിച്ച എല്ലാവർക്കും ആ ഗുണം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല അല്ലെ? നമ്മൾക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതാണ് പറയുന്നത്, അത് ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട് നമ്മുടെ എന്താണ് ആ ഒരു നമ്മൾക്ക് ലഭിച്ചേക്കണ ക്വാളിറ്റി ആയിട്ടാണ് ഇത് കമ്പയർ ചെയ്യേണ്ടത്. ഏതാളുടെ മകനായിട്ട് ജനിച്ചു എന്നുള്ളതല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ഇനി അടുത്തത് എന്താണ്? കൃഷി ഗോരക്ഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചാര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. ഇനി എന്താണ്? വൈശ്യർ എന്ന് പറഞ്ഞ ബിസിനസ് ക്ലാസ് ആണ്. അപ്പൊ എങ്ങനെയാണ് ശരിക്കും എന്ന് പറഞ്ഞാല് വേദജ്ഞാനങ്ങളൊക്കെ സമ്പാദിക്കുന്ന ആൾക്കാരാണ് ബ്രാഹ്മണര്. അതും അവർക്കായിട്ട് പണം സമ്പാദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭിക്ഷയച്ചിട്ടാണ് അന്നത്തെ കാലത്തൊക്കെ അവർ ജീവിച്ചിരുന്നത്. എന്നാൽ അവർ എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നത് ആരാണ്? ബ്രാഹ്മണരാണ്. ഈവൻ രാജാക്കന്മാർക്കാണെന്നുണ്ടെങ്കിലും എങ്ങനെ യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ആ ചിന്തകളൊക്കെ വരുന്നത് ആർക്കാണ്? ബ്രാഹ്മണർക്കാണ്. ബ്രാഹ്മണരാണ് ഗൈഡ് ചെയ്തിരുന്നത് ഓരോ രാജാക്കന്മാരെയും. അവര് മന്ത്രിസ്ഥാനത്ത് ഉണ്ടാവുക എപ്പോഴും ബ്രാഹ്മണരായിരിക്കും. അത് മനസ്സിലാക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ഷത്രിയന്മാരോ, അവരാണ് യുദ്ധം ചെയ്ത് ശത്രുക്കളെ തോൽപ്പിച്ചുകൊണ്ട് തന്റെ രാജ്യത്തിലുള്ള പ്രജകളെയൊക്കെ സന്തോഷാക്കി വെച്ചിരുന്നത് അല്ലെ? അപ്പൊ അതിനുള്ള ധൈര്യവും യുദ്ധം ചെയ്യാനുള്ള പ്രവണതയും ഒക്കെ അവർക്ക് ഉണ്ടാവണം അല്ലെ? അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത്? ഈ വൈശ്യൻ എന്ന് പറയുന്നത് ആരാണ്? ബിസിനസ് ക്ലാസ് ആണ്. അപ്പൊ ഈ വൈശ്യരാണ് രാജാക്കന്മാർക്കും ഈ ബ്രാഹ്മണർക്കും ഉള്ള ഭക്ഷണം മുഴുവൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം മാത്രമല്ല, അവർക്ക് ജീവിക്കാനുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിരുന്നത് ആ ഒരു ലെവൽ എന്ന് പറയുന്നതാണ് വൈശ്യർ എന്ന് പറയുന്നത്. കൃഷി ഗോരക്ഷ വ്യാപാരം, കണ്ടോ? ഇതാണ് സ്വാഭാവികമായിട്ടുള്ള കർമ്മങ്ങൾ. അപ്പൊ അവരുടെ ചുമതലയാണ്, വൈശ്യരുടെ ചുമതലയായിരുന്നു എല്ലാവർക്കും വേണ്ട ഭക്ഷണ സാധനങ്ങൾ, അത് ശൂദ്രർക്കും ക്ഷത്രിയർക്കും അവർക്കും അതുപോലെ തന്നെ എല്ലാ ഇതിലുള്ള 4 തരത്തിലുള്ള ആൾക്കാർക്കുള്ള ഭക്ഷണം മുഴുവൻ ആര് സൈഡിൽ നിന്നാണ് വന്നിരുന്നത്? അതുപോലെ അവരുടെ വസ്ത്രങ്ങള് എല്ലാം ആരാണ് സപ്ലൈ ചെയ്തിരുന്നത്? വൈശ്യന്മാരാണ്. അപ്പൊ ഇനി ശൂദ്രന്മാരോ? അധ്വാനവും മറ്റുള്ളവർ. അപ്പൊ ശൂദ്രന്മാർക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ള ബലവും ആ ഒരു ഇതൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബ്രാഹ്മണന്മാരുടെ ബുദ്ധിയും അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? എല്ലാവരും സഹായിക്കുന്നു. എല്ലാവർക്കും സഹായത്തിന് ആള് വേണം അല്ലെ? അപ്പൊ ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാരെ സഹായിക്കുക എന്നുള്ള കർമ്മമാണ് ശൂദ്രർ ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 90% ആൾക്കാർ ശൂദ്രരായിട്ടാണുള്ളത്. ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ എന്താണ്? ആ കമ്പനിയുടെ ഉടമസ്ഥന് വേണ്ടി ഒരു ജോലി ചെയ്യുക എന്നുള്ളതാണ് അല്ലെ? അതാണ് ശൂദ്രന്റെ പണി എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ നോക്കുമ്പോ ഒരുപാട്, അത് ബ്രാഹ്മണരാവട്ടെ ക്ഷത്രിയരാവട്ടെ വൈശ്യരാവട്ടെ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റുള്ളവരുടെ അടിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ആൾക്കാർക്ക് ശൂദ്രവർഗത്തിലാണ് നമ്മൾ പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് ജന്മം കൊണ്ടല്ല, നമ്മുടെ കർമ്മം കൊണ്ടാണ് ഒരാൾ ഏത് ഇതിൽ പെടുന്നു നമ്മൾ പറയുന്നത്. സേ കർമ്മണ്യ വിരത സംസിദ്ധിം ലഭതേ നരക സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യനെ പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഇനി മനുഷ്യൻ എങ്ങനെ പൂർണ്ണത നേടാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് വരിക. യഥാ പ്രവൃത്തി ബോധാനാം ഏന സർവമിതം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവക. സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനവും സർവ്വവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പൊ എന്ത് വേണം? ഭഗവാനെ ആരാധിക്കണം. നിഷ്കാമ കർമ്മത്തിന്റെ ലെവലിലാണ് നമ്മൾ പറയുന്നത് കേട്ടോ. സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനവും സർവ്വവ്യാപിയുമായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുക. അങ്ങനെയാണെങ്കിൽ സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം എന്നുള്ളതാണ് പറയുന്നത്. 15-ാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ സർവ്വജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളാകയാൽ അദ്ദേഹം തന്നെ അവയ്ക്ക് കാരണഭൂതൻ. ജന്മാദ്യസ്യ യഥക, ഇത് ഭാഗവതത്തിലെ ആദ്യ ശ്ലോകമാണ് കേട്ടോ. എന്ന വേദാന്ത സൂത്രം ഇതിനെ പിന്താങ്ങുന്നു. അതുകൊണ്ട് പരമപുരുഷനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉത്പത്തി സ്ഥാനം. ഭഗവത്ഗീതയുടെ 7-ാം അധ്യായം വിവരിക്കുന്നത് പോലെ ഭഗവാൻ തന്റെ ആന്തരവും ബാഹ്യവുമായ 2 ശക്തികളാൽ സർവ്വവ്യാപിയായിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ അവിടുത്തെ ശക്തിയോടൊപ്പം ആരാധിക്കണം.
ആന്തരശക്തിയുക്തനായ ഭഗവാനെയാണ് സാമാന്യന വൈഷ്ണവ ഭക്തന്മാർ ആരാധിക്കുക പതിവ്. ആന്തരശക്തിയുടെ ഒരു തലതിരിഞ്ഞ പ്രതിബിംബം അത്രേ ബാഹ്യശക്തി. ഈ ശക്തി ഒരു പശ്ചാത്തലമാണ്. ഭഗവാൻ തന്റെ വിസ്തരണമായ പരമാത്മാവ് എന്ന നിലയിൽ എങ്ങും സ്ഥിതി ചെയ്യുന്നു. എമ്പാടുമുള്ള ദേവന്മാരുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും എല്ലാം പരമാത്മാവാണ് അദ്ദേഹം. അവിടുത്തെ ഒരു അംശം എന്ന നിലയിൽ ഓരോ ജീവന്റെയും കർത്തവ്യമാണ് ഭഗവത് സേവനം എന്ന് മനസ്സിലാക്കണം. എല്ലാവരും തികഞ്ഞ കൃഷ്ണാബോധത്തോടെ ഭക്തി സേവനത്തിൽ ഏർപ്പെടണം. ഇതാണ് ഈ ശ്ലോകത്തിന്റെ സന്ദേശം. അപ്പൊ എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങളിൽ കൂടി ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് ഉടമയായ ഋഷികേശനാണ് തന്നെ ഒരു സവിശേഷ പ്രവൃത്തിക്കായി നിയോഗിച്ചിട്ടുള്ളതെന്ന് ഓരോരുത്തർക്കും ഓർമ്മ വേണം. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഭഗവാൻ നമ്മൾക്ക് ഒരു ടാസ്ക് തന്നിക്കാണ്. അതാണ് ഈ നമ്മുടെ ജന്മം. അപ്പൊ ഏത് കർമ്മമാണോ നമുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ആ കർമ്മം നമ്മൾ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. കാരണം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് അല്ലെ. ഈ സാഹചര്യത്തിൽ നമ്മൾ ജനിക്കാൻ കാരണക്കാരാണ് ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ നമ്മൾക്ക് ഉദ്ദേശിച്ചുള്ള കർമ്മം നമ്മൾ ചെയ്യണം. അത് എന്നിട്ട് എന്ത് ചെയ്യണം? ആ കർമ്മ ഫലം കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട് അല്ലെ. അത് ഭക്തി സേവനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഭഗവാന് പ്രസാദം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങി നല്ല നല്ല പ്രസാദങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് ആ പണം ഉപയോഗിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഏതെങ്കിലും അമ്പലത്തിലെ ഡൊണേഷൻ നമ്മൾ ഇതിലെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പണം നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് വേണം നമ്മൾക്ക് കിട്ടുന്ന വരുമാനം നമ്മൾ ചെലവഴിക്കാനായിട്ട് എന്നുള്ളതാണ് പറയുന്നത്. തേഷാമഹം സമുദ്ധർത്ത. അങ്ങനെയുള്ള ഒരു ഭക്തനെ ഉദ്ധരിക്കുന്ന ചുമതല ഭഗവാൻ സ്വയം ഏറ്റെടുക്കുന്നു. അതാണ് ജീവിതത്തിന്റെ പരമോന്നതി. അങ്ങനെ ഒരാളുടെ കാര്യം ഭഗവാൻ തന്നെ ഏറ്റെടുത്തോളും എന്നാണ് പറയുന്നത്. ശുദ്ധഭക്തനായി കഴിഞ്ഞാൽ നമ്മളൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കി നോക്കി നമ്മൾക്ക് നടത്തിത്തരും. ശ്രേയാൻ സുധർമ്മോപി ഗുണക പരധർമ്മ സ്വാനുഷ്ഠിതാ സ്വഭാവ നിയതം കർമ്മ കുർബന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവം അനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ എന്താണ് ഇവിടെ ഇനി ഒരു വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? അന്യന്റെ കർമ്മം നമ്മൾ ചെയ്യണേക്കാളും നല്ലത് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വരും. ഇപ്പൊ എങ്ങനെയാണത് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ അർജുനന്റെ കാര്യത്തിൽ തന്നെ എടുക്കൂ. അർജുനന്റെ ധർമ്മം എന്താണ്? ക്ഷത്രിയനായിരുന്നു അർജുനൻ അല്ലെ. അപ്പൊ അർജുനന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അർജുനൻ എന്താണ് പറഞ്ഞത്? എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാലുള്ള പാപം എനിക്ക് ഏറ്റെടുക്കാൻ വയ്യ, എനിക്ക് ആ ദുഃഖം സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു ബ്രാഹ്മണനെ പോലെ എന്താണ് ചെയ്യാൻ പോകുന്നത്? തപസ് എല്ലാ ഇതും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ തപസ് ചെയ്യാൻ പോവാണെന്നാണ് പറഞ്ഞത്. ഓക്കെ. അപ്പോ എന്താണ്? തന്റെ കർമ്മം ഉപേക്ഷിച്ചുകൊണ്ട് ചെയ്യാൻ പോകും. അത് ശരിയായ കർമ്മമല്ല, ധർമ്മമല്ല എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ അതാണ് അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും. അപ്പൊ അർജുനനോട് എന്താണ് ഭഗവാൻ പറഞ്ഞത്? നീ നിന്റെ കർമ്മം, ക്ഷത്രിയൻ എന്നുള്ള കർമ്മമാണ് നീ ചെയ്യേണ്ടത്. മനസ്സിൽ ബ്രാഹ്മണന്റെ കർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ ഉണ്ടാവണം. ബ്രാഹ്മണന്റെ ഒരു ഗുണം സമ്പാദിച്ചതിന് ശേഷം മാത്രമാണ് ബ്രാഹ്മണന്റെ കർമ്മം. ഇപ്പൊ നമ്മള് വേദശാസ്ത്രങ്ങളെല്ലാം ഒരാൾ അമ്പലത്തിൽ പൂജ ചെയ്യണമെന്ന് വിചാരിക്കൂ. അതിന് ചില ചിട്ടകളുണ്ട് അല്ലെ. ആ പൂജ ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിൽ എത്ര നമ്മൾ കാണാം, 6 മാസത്തിലാണ് അവിടെ മേൽശാന്തി മാറുക അല്ലെ. അപ്പൊ അത് അത്രയും എന്താണ് പഠിച്ച് അതിനെക്കുറിച്ച് ആ ഓദിക്കൻ, അവർക്ക് ആ എല്ലാ വിവരങ്ങളും ഉള്ള ഒരാളെ മാത്രമാണ് അവിടെ ഭഗവാന്റെ അലങ്കാരം ചെയ്യാൻ അറിയണം. അതൊക്കെ അറിഞ്ഞ ഒരാളെ മാത്രമാണ് ഭഗവാൻ സെലക്ട് ചെയ്യുള്ളൂ അല്ലെ. ഇവ നറുക്കെടുപ്പിൽ കൂടിയാണെന്നുണ്ടെങ്കിൽ അവർ ഇന്റർവ്യൂ ഒക്കെ പാസ്സായി കഴിഞ്ഞിട്ടാണ് ആ നറുക്കെടുപ്പിന് നമ്മൾ അവർ യോഗ്യരായി തീരുന്നുള്ളൂ. അപ്പോ അങ്ങനത്തെ ഒരാളെ മാത്രമാണ് അവിടെ പൂജ ചെയ്യാനായിട്ട് അവിടെ എടുക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ കർമ്മം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ യോഗ്യത ഉണ്ടാവണം. ആ യോഗ്യത ഇല്ലാതെ നമ്മൾ അത് ചെയ്യാൻ പാടില്ല. ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് വിധിക്കപ്പെട്ട കർമ്മമാണ് ചെയ്യേണ്ടത്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം. അപ്പോൾ അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്തു കഴിഞ്ഞ് സ്വയം കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ വീരസ്വർഗം ലഭിക്കും, അല്ലാന്നുണ്ടെങ്കിലും രാജസുഖം ലഭിക്കും അല്ലെ. അപ്പൊ ഈ 2 കേസാണെന്നുണ്ടെങ്കിൽ അതിൽ പാപമില്ല എന്നാണ് പറയുന്നത്, പാപപ്രതികരണമില്ല. കാരണം സ്വധർമ്മമാണ് അർജുനൻ ചെയ്തത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സ്വാഭാവികമായി ശൂദ്രന് അനുയോജ്യമായ കർമ്മങ്ങളിൽ താല്പര്യം തോന്നുന്ന ഒരാൾ അയാൾ ബ്രാഹ്മണനാണെന്ന് കൃത്രിമമായി അവകാശപ്പെടാൻ പാടില്ല. ഇപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു നിൽക്കൂ, അങ്ങനെയുണ്ടെങ്കിലും എനിക്ക് ജോലിക്ക് പോയിട്ട് ഏതെങ്കിലും ഒരു കമ്പനിയിൽ പോയി ജോലിക്ക് പോകണം എന്നാണ് ആഗ്രഹം എന്നുള്ളതെന്നുണ്ടെങ്കിൽ അയാൾ ശൂദ്രനാണ്. മനസ്സിലാവൂടാ. അപ്പൊ ശൂദ്രനനുസരിച്ചുള്ള പ്രവൃത്തി. അപ്പൊ എന്താണോ ആ പ്രവൃത്തി അയാൾ ചെയ്യാവുന്നത് ആ പ്രവൃത്തിയാണ് അയാൾ ചെയ്യേണ്ടത്. അതല്ല ഞാൻ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ട് ഞാൻ പോയി പൂജ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പൂജ കറക്റ്റായിട്ട് അവർക്ക് ചെയ്യാനുള്ള യോഗ്യത ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അതാണ് പറയുന്നത്. നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നത് നമ്മൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത്. ആ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പ്രകൃതിയാണ് നമ്മുടെ ശരീരത്തിന് ഭഗവത് സേവനമായിട്ടാണ് ചെയ്യപ്പെടുന്നതെങ്കിൽ ഒരു പ്രവൃത്തിയും നീചമല്ല.
ഒരു ബ്രാഹ്മണന് അനുഷ്ഠിക്കേണ്ട കർമ്മം സാത്വികമാണ് എങ്കിൽ സ്വാഭാവികന സാത്വികനല്ലാത്ത ഒരാൾ ബ്രാഹ്മണന് നിർദ്ദിഷ്ടമായ കർമ്മത്തെ അനുകരിക്കരുത്. അപ്പൊ അതാണ് പറഞ്ഞത്. സാത്വിക ഗുണം ഉണ്ടെങ്കിലല്ലേ ബ്രാഹ്മണന്റെ കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്ക് സാത്വിക ഗുണം ഇല്ലാണ്ട് തമോ ഗുണത്തിൽ ഇരുന്നു കൊണ്ട് ബ്രാഹ്മണന്റെ കർത്തവ്യം ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയാവും? ഇല്ല അല്ലേ? അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു അഡ്വൈസ് ആയിരിക്കും, പൂജയായിരിക്കോ? ഇല്ല. അതാണ് പറയുന്നത് കേട്ടോ. സഹജം കർമ്മ കൗന്ദേയ സദോഷമപി നത്യജേത് സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരി വാവൃതാഹ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായി ആയാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പൊ എന്താണ് അഗ്നി എന്ന് പറയുന്ന ഉള്ളിൽ അഗ്നി ഉണ്ട് അല്ലെ? അതിന്റെ മേലെ പുക വരുന്നത് കാണുമ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിൽ അഗ്നിയെ കാണാനായിട്ട് സാധിക്കും. അഗ്നി ഉണ്ടെന്ന് മനസ്സിലാവോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഏത് പ്രവർത്തികളിലും. അതായത് ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. നമ്മൾക്കിപ്പോ ചിലതൊന്നും ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യേണ്ട കാര്യമല്ല. നമ്മൾക്ക് തോന്നുന്ന പല കാര്യങ്ങളിലും എന്താ നമ്മൾ വിചാരിക്കുന്ന ദോഷമുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്നാണ്. അർജുനും പറഞ്ഞത് അങ്ങനെയാണ് അല്ലേ? അത് ദോഷം വരും, എനിക്ക് പാപം വരും, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ നമ്മളോട് പറയുന്നത്? ഏതൊരു പ്രവൃത്തി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അതിന് എന്തെങ്കിലും ദോഷം ഉണ്ടാവും. ദോഷമില്ലാത്ത പ്രവൃത്തി ഇല്ല എന്നുള്ളതാണ്. അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് അതായത് നമ്മൾക്ക് അറിയുന്നില്ല, നമ്മൾ വിസിബിൾ ആയിട്ട് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഏതെങ്കിലും ദോഷം അതിനുണ്ടാവും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായി പോലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബദ്ധജീവിതത്തിൽ ഏത് കർമ്മവും ത്രിഗുണങ്ങളാൽ ദൂഷിതമാവുന്നു. അതാണ്, 3 ഗുണങ്ങളില്ലാത്ത ഏതെങ്കിലും കർമ്മങ്ങളുണ്ടോ ഈ ലോകത്തിൽ, ഭൗതിക ലോകത്തിൽ? ഇല്ല. അപ്പൊ ഏത് ഗുണങ്ങൾ വന്നു കഴിഞ്ഞാലും അതിൻ്റെതായിട്ടുള്ള ദോഷമുണ്ട് അല്ലെ? സാത്വിക ഗുണത്തിലാണെങ്കിൽ എന്താ പറയുന്നത്? സുഖത്താലും ജ്ഞാനത്താലും അഹങ്കാരം വരും, എനിക്ക് നല്ല അറിവുണ്ട് എന്നുള്ളത് അങ്ങനെ ബന്ധിക്കപ്പെടും എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഒരു ക്ഷത്രിയനാകട്ടെ എത്ര ഗുണവാനായാലും ശത്രുക്കളോട് പൊരുതേണ്ടി വരും അല്ലെ? എത്ര നല്ല ആളാണെങ്കിലും മറ്റുള്ള ആൾക്കാരെ കൊല്ലേണ്ടി വരും അയാൾക്ക് അതിൽ നിന്ന് ഒഴിയാനാവില്ല. അതുപോലെ ഒരു വ്യാപാരി എത്ര ഗുണവാനായാലും ചിലപ്പോൾ തന്റെ തൊഴിൽ നിലനിർത്തുവാനായി ആദായം രഹസ്യമായി വെക്കേണ്ടതുണ്ട് അല്ലേ? ഒരു വ്യാപാരി, ഒരു കട നടത്തുന്ന ആള് പറയണം ഞാൻ ഒരിക്കലും നുണ പറയില്ല എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അപ്പൊ എന്താണ്, 5 രൂപയ്ക്ക് വാങ്ങിയ പഴം അയാൾ എത്ര രൂപയ്ക്ക് വിൽക്കുക? 10 രൂപയ്ക്ക് വിറ്റാലാണ് അയാൾക്ക് ആ കട നടത്താൻ പറ്റുള്ളൂ. കറക്റ്റ് അല്ലേ? അതല്ലേ, ഞാൻ നുണ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ 5 രൂപയ്ക്ക് കിട്ടിയ സാധനം 5 രൂപയ്ക്ക് തന്നെ വിറ്റ് കഴിഞ്ഞാൽ അയാൾ അവിടെ നിന്നിട്ട് വില ഗുണമുണ്ടോ? വ്യാപാരം നടത്താനായിട്ട് സാധിക്കുമോ? ഇല്ല. പിന്നെ അടുത്ത സാധനങ്ങൾ വാങ്ങാൻ അയാളുടെ ഒരു പൈസ ഉണ്ടാവും? ഇല്ല. ആ ലാഭം കിട്ടുന്നത് അതുകൊണ്ടാണ് അവർ അടുത്ത വീണ്ടും സാധനങ്ങൾ വാങ്ങി അവർക്ക് വെക്കാൻ സാധിക്കുന്നത് അല്ലെ? അപ്പൊ ഒരിക്കലും നുണ പറയാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു വ്യാപാരി പറഞ്ഞ ഒരിക്കലും നടക്കുന്ന കാര്യമില്ല. അപ്പൊ ഇവിടെയും ഭഗവാൻ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മൾ നുണ പറയാൻ പാടില്ല എന്നുള്ളത് ഒരു ജനറൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിലും ഒരു വ്യാപാരിക്ക് വന്നു കഴിഞ്ഞിട്ട് അയാളുടെ തൊഴിലിനനുസരിതമായിട്ട് നുണ പറയേണ്ടി വരും. അത് ഒരിക്കലും ഭഗവാൻ തെറ്റാണെന്ന് പറയുന്നില്ല. അപ്പൊ നമ്മൾക്ക് ഏത് ലെവൽ, ഏത് രീതിയിൽ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഇതിനെ നിയമ ആഗ്രഹ എന്ന് പറയും. നിയമ ആഗ്രഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാലിക്കാണ്ടിരിക്കുക എന്നുള്ളത്. ഏത് നിയമങ്ങൾ നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ മാംസം കഴിക്കാൻ പാടില്ല, നമ്മൾ അത് കഴിക്കും. അങ്ങനത്തെ അവിഹിത ബന്ധമാണ്. ഞാൻ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. അതാണ് നിയമ ആഗ്രഹ എന്ന് പറയുന്നത്. നിയമ ആഗ്രഹ എന്ന് പറയുന്നത് ഓവറായിട്ട് നിയമത്തെ കെട്ടിപ്പിടിച്ചിരിക്കുക. ഇതാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ പറഞ്ഞോടെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നുണ പറയില്ല. അതുപോലെ തന്നെ ഏത് ജീവികളെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പാമ്പ് നമ്മളെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിന്റെ അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ കൊല്ലണോ വേണ്ടയോ? നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊല്ലേണ്ടി വരും അല്ലെ? അത് പാപമല്ല. അപ്പൊ അതാണ് നിയമ ആഗ്രഹ. ഓവറായിട്ട് എല്ലാ നിയമങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? നല്ലത് നടക്കാനും നല്ല പ്രവൃത്തികൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിന് ആ സ്റ്റേറ്റ്മെന്റ് നമ്മൾ എഴുതുമ്പോൾ അതിൽ ചില എക്സെപ്ഷൻസ് ഉണ്ടാവും. ആ എക്സെപ്ഷൻസ് നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് നമ്മൾക്ക് വിവേചന ബുദ്ധി തന്നിട്ടുള്ളത്. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തദാപ്നോതി നിബോധമേ സമയ സേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ പര. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം, എന്നിൽ നിന്നറിയുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി എന്താണ് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം എങ്ങനെ പ്രാപിക്കാം, ഇനി ശുദ്ധഭക്തി നമ്മൾക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. നിഷ്കാമകർമ്മം കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മളോട് എന്താ പറയുന്നത്? ആഗ്രഹങ്ങളില്ലാണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞ് ഭഗവാനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇനി എന്താ പറയുന്നത്? എങ്ങനെയാണ് നമുക്ക് ശുദ്ധഭക്തി കൂടി ബ്രഹ്മപദത്തിൽ എത്താം എന്നുള്ളതൊക്കെയാണ് നമ്മളോട് പറയുന്നത്. ബുദ്ധി വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യജ ശബ്ദാദീൻ വിഷയാം ത്യക്ത രാഗദ്വേഷോപ്യുതസ്യ ച വിവിക്ത സേവി ലഗ്വാശി യഥവാക്കായ മാനസക ധ്യാനയോഗ പരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതക
അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത്? തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ നിയന്ത്രിച്ചും രാഗദ്വേഷങ്ങളെ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്ദി ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും വിദ്യാഹങ്കാരം ഫലത്തെക്കുറിച്ചുള്ള മതം വിദ്യാഭിമാനം കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ഇത് ജ്ഞാനയോഗത്തിന്റെ ഭാഗമായിട്ടാണ് വരിക. ഏതാണ് നമ്മൾ ധ്യാനയോഗമാണ് പറയുന്നത് ഇവിടെ. ധ്യാനയോഗത്തിൽ എന്ത് ചെയ്യണം? തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട്, അതായത് എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ടാവണം. സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചിട്ട് ഒരു സ്ഥലത്തിരിക്കണം. എങ്ങനെ? ഭോഗവിഷയങ്ങളെ ത്യജിച്ച് എല്ലാ ആഗ്രഹങ്ങളും, അതായത് നമ്മുടെ ഫാമിലി റിലേഷൻസ് ഒക്കെ ത്യജിച്ചുകൊണ്ട് ഒരു വിജനമായ സ്ഥലത്ത്, അതായത് കാട് പോലത്തെ ഒരു സ്ഥലത്ത് വന്നിരുന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അവിടെ താമസിച്ചിട്ട് ഭക്ഷണം അത്രയും കുറയ്ക്കണം. നമ്മൾ പണ്ടത്തെ അതൊക്കെ നമ്മളിപ്പോ ശമീക മഹർഷിയൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഒരു ഗുഹയിലാണ് താമസിച്ചിരുന്നത്, കാട്ടിന്റെ ഉള്ളിലുള്ളത്. അങ്ങനത്തെ സ്ഥലത്ത് പോവുക. അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്യുക? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. മനസ്സ് ശരീരം മനസ്സ് ബാക്കിയവയെ കീഴടക്കി ധ്യാനയോഗം, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. വിരക്തനാണ്, അയാൾക്ക് ഏതിനോടും ആഗ്രഹം ഉണ്ടാവില്ല, അല്ലെ? പിന്നെ മിഥ്യാഹങ്കാരം, ഫലത്തെക്കുറിച്ചുള്ള മതം, ഇതൊന്നും അവർക്ക് ഉണ്ടാവില്ല. അതായത് കാമം ക്രോധം ഇതൊന്നും, കാരണം അവർ തനിയാണ് ഇരിക്കുന്നത്. അവർ ആരോടാണ് നമ്മളോട് ഇഷ്ടം തോന്നുന്നത്? അതുകൊണ്ടാണ് വിജനസ്ഥലത്ത് പോകാൻ പറയുന്നത്. എന്തിനെങ്കിലും കാണുമ്പോഴാണ് നമുക്ക് ആഗ്രഹം വരിക, അല്ലെ? അപ്പൊ കാണാതിരുന്നു കഴിഞ്ഞാലും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ വിജനമായ സ്ഥലത്ത് നമ്മൾ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തിനോടെങ്കിലും ആഗ്രഹം ഉണ്ടോ? ഇല്ല. ഭക്ഷണത്തിനോടുള്ള ആഗ്രഹം നമ്മൾ തന്നെ മാറ്റണം കേട്ടോ. അപ്പൊ അങ്ങനെ അവിടെ ഒന്നും കിട്ടാനില്ലെങ്കിൽ നമുക്ക് വേറെ വഴിയില്ലല്ലോ കാട്ടിലൊക്കെ. അപ്പൊ അങ്ങനെ ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം, ഇതെല്ലാം ഈ ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞുകൊണ്ട് എന്താ ചെയ്യാ? ഞാൻ ആരുമല്ല, ഞാൻ ഭഗവാന്റെ സേവകൻ മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് തീർച്ചയായും ആത്മസാക്ഷാത്കാരം ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മഭൂയായ കൽപ്പതേ. അപ്പൊ ബ്രഹ്മഭൂത സ്റ്റേജിലേക്ക് അയാൾ എത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ? തന്റെ ബുദ്ധിയാൽ പറഞ്ഞു. വിശുദ്ധ ബുദ്ധിമാനാകുന്ന വ്യക്തി സാത്വികനായിരിക്കും. അയാൾ മനോനിയന്ത്രണം ചെയ്യുകയും സദാ ധ്യാനനിരതനാവുകയും ചെയ്യും. ഭോഗവിഷയങ്ങളിൽ ആസക്തനാവില്ല. അയാളുടെ പ്രവൃത്തികൾ രാഗദ്വേഷരഹിതങ്ങളായിരിക്കും. ആ വിരക്തനായ മനുഷ്യൻ വിജന പ്രദേശത്ത് താമസിക്കാൻ ഇഷ്ടപ്പെടുകയുള്ളൂ. കാരണം ആരെ കൂട്ടുകെട്ടും അയാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. ഓക്കെ, ഇങ്ങനെ അധികം ഭക്ഷിക്കില്ല. മാനസികവും ശാരീരികവുമായ കർമ്മങ്ങളെ നിയന്ത്രിക്കും. ഈ ശരീരമാണ് താനെന്ന് വിചാരിക്കില്ല, ആത്മാവാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അയാൾ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദേഹം വളരെ നന്നാക്കിയിരിക്കണം എന്നല്ല വിചാരിക്കുക. ഈ ആത്മാവിനെ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാം എന്നുള്ളതായിരിക്കും അയാളുടെ ശ്രദ്ധ. അയാൾ ഇന്ദ്രിയ വിഷയങ്ങൾക്കായിട്ട് ശ്രമിക്കില്ല. ഇങ്ങനെ അഹംഭാവം മുക്തനായ അയാൾക്ക് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തീരെ നശിക്കും. അപ്പൊ ഈ അവസ്ഥയാണ് എന്ന് പറയുന്നത് ബ്രഹ്മഭൂതാവസ്ഥ എന്നാണ് ഇതിനെ പറയുക കേട്ടോ. ബ്രഹ്മത്തെ പൂർണ്ണമായി അറിയുന്ന അവസ്ഥ എന്നുള്ളതാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ശാന്തി ലഭിക്കും. അയാൾ ഒരിക്കലും അസ്വസ്ഥനാകില്ല. അപ്പൊ ഇതിന് ഈ ശ്ലോകം ഇവിടെ പറയുന്നത് 2:70 ഇവിടെ പറയുന്നത്. ഭൂര്യമാണാമതല പ്രതിഷ്ഠാം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സ്വശാന്തിമാപ്നോതി ന കാമകാമി. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അതായത് നമ്മൾക്ക് എന്ത് വേണ്ടാത്ത ചിന്തകൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഭഗവാൻ നോക്കിക്കോളും, ഞാൻ ഒന്നിലും ഇടപെടുന്നില്ല, ഞാൻ ഭഗവാനെ ധ്യാനിക്കാൻ മാത്രം ബാധ്യസ്ഥനാണ് എന്നുള്ള ലെവലിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവിടെ എന്ത് ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ, ഒരു കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ, തീ വന്നു കഴിഞ്ഞാൽ അവരതേ ബാധിക്കില്ല, അവരറിയും കൂടി ഇല്ല. ആ തീയിൽ നശിച്ചു പോയി കഴിഞ്ഞാലും അവർക്കും അത് സന്തോഷമാണ്. ശരീരം നശിക്കുന്നു, ആത്മാവ് ഭഗവാന്റെ അടുത്ത് പോകും അല്ലേ? അപ്പൊ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് എത്തുന്നതാണ് എന്ന് പറയുന്നത്. അതായത് ഒരു സമുദ്രത്തിലേക്ക് കുറെ നദികൾ വന്നു കഴിഞ്ഞാൽ ആ സമുദ്രം ഒരു ഇതും വരില്ല അല്ലെ? ഒരു ഹൈറ്റ് കൂടുന്ന മാതിരി, വെള്ളത്തിന്റെ ലെവൽ കൂടിയ മാതിരി എന്തെങ്കിലും നമ്മൾ അറിയൂ? ഇല്ല. അത്രയ്ക്കും ഇത്രയും ഉള്ളില് അത്രയും ബഹളങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും മേലെ നമ്മൾക്ക് അത്രയും ശാന്തമായിട്ടാണ് ഉണ്ടാവുക. അതുപോലെ ശാന്തമായിരിക്കും ഒരു ഋഷിയുടെയും ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ഒരാളുടെ മനസ്സെന്നാണ് പറയുന്നത്. ഈ ശ്ലോകത്തോട് കൂടിയിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് കഴിയും. അപ്പൊ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമാണ്
ഭഗവാൻ ഇവിടെ ശുദ്ധ ഭക്തി ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമാണ് പരമദിവ്യോത്തമ പുരുഷനെ അറിയാനായിട്ട് സാധിക്കും. ജ്ഞാനം കൊണ്ട് ഒന്നും അറിയാനായിട്ട് സാധിക്കില്ല. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യം. ഇപ്പൊ ആദ്യത്തെ എന്താ പറയുക, ധ്യാന യോഗത്തിൽ എങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ്. അത് വിജനമായ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് എത്താം. ഇനി രണ്ടാമത്തെ മാർഗം എന്താ പറയുന്നത്, ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുത സേവനം ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ എത്താം, ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അമ്പത്തിനാലാമത്തെ ശ്ലോകം പറഞ്ഞില്ലേ? ഇല്ല. അതാണ് അല്ലെ, ഒരു സ്കിപ്പായി അല്ലെ. ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതീന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ ബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങളിൽ സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ആദ്യത്തെ ധ്യാനയോഗമാണ് പറഞ്ഞത് അല്ലെ. ഇനിയിപ്പോ ഇതെന്താ പറയുന്നത്, ഈ അങ്ങനെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന ആൾക്കാർ ഇന്നും പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. എല്ലാ ആളുകളെയും ഒരേ ഭാവത്തിൽ കാണാനായിട്ട് സാധിക്കും അയാൾക്ക്. എന്താ കാരണം, എന്താണ്, വിദ്യാവിനയ സമ്പന്ന, എല്ലാത്തിലും ഭഗവാനാണ് ഉള്ളത് എന്നുള്ളതിൽ ആ ജീവാത്മാവിനെയാണ് അവർ കാണുന്നത്, ബാഹ്യരൂപങ്ങളെ അല്ല എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ എത്തിയിട്ട് വിശുദ്ധ ഭക്തിയോടെ സേവനത്തിൽ മുഴുകും എന്നാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയതിനു ശേഷം. അപ്പൊ ധ്യാനയോഗത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ എല്ലാ ഇന്ദ്രിയങ്ങളെയും അടക്കിക്കൊണ്ട് അത്രയും കാലം തപസ്സിരുന്നു കൊണ്ട് മനസ്സ് ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമാണ് അയാൾ ഏത് ലെവലിൽ എത്തുന്നത്, ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുന്നത്. ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അയാള് എവിടേക്ക് എത്തുന്നു, ഭഗവാന്റെ അടുത്ത് എത്തുന്നു. അപ്പൊ ആദ്യം എന്താണ്, ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുകയാണ് ചെയ്യുന്നത് ധ്യാനം. ഇത് നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഭക്തിയുടെ സേവനത്തിൽ എന്താ ചെയ്യുന്നത്, ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ആദ്യം തന്നെ നമ്മളെ ശുദ്ധീകരിക്കാനും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന് പ്രസാദം സമർപ്പിച്ച് ആ പ്രസാദം ഭക്ഷിച്ചുകൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെയാണ് നമ്മളുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രണ്ട് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കണം. ആദ്യം മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ട് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയതിനു ശേഷം ഭഗവാനെ ധ്യാനിക്കുന്നു. നമ്മൾ ഭഗവത് ധ്യാനത്തിലൂടെ ഭഗവാനോടുള്ള ഭക്തിയുത സേവനങ്ങളിൽ കൂടെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ വ്യത്യാസം. രണ്ടിലും ഭഗവാന്റെ അടുത്ത് എത്താം. ഭൗതിക ജീവിത ദൃഷ്ട്യാ ഇന്ദ്രിയ സുഖപൂർത്തിക്കായി പ്രവർത്തിക്കുന്നവർക്ക് ദുഃഖം ഒഴിച്ചുകൂടാനാവാത്തത് അതാണ്. നിരപേക്ഷ ലോകത്തിലാകട്ടെ ശുദ്ധഭക്തിയോടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ദുഃഖങ്ങളില്ല. കൃഷ്ണാബോധനിഷ്ഠനായ ഭക്തന് ആഗ്രഹത്തിനോ ആവലാതിക്കോ കാരണമുണ്ടാവില്ല. ഈശ്വരന് പരിപൂർണനാകയാൽ ഭഗവത് സേവന നിരന്തരമായ ജീവാത്മാവും സ്വയം പരിപൂർണനാകുന്നു. അപ്പൊ രണ്ടാമത്തെ കേസിൽ എന്താ പറയുന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്യുന്നത്. മറ്റേ നമ്മൾ അവിടേക്ക് എത്തണം. അത് എത്താനായിട്ട് ഒരുപാട് കാലം എടുക്കാം അല്ലെ. കാരണം ഭക്തി സേവനം ചെയ്യാൻ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ. അപ്പൊ അതിന് പ്രത്യേക റൂൾസും റെഗുലേഷൻസും ഒന്നുമില്ല. അത് ആർക്ക് വേണമെങ്കിൽ, ഏത് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർക്കും മനസ്സിന് നിയന്ത്രണമില്ലാത്ത ആൾക്കാർക്കും ആർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഭക്തിയുത സേവനം. അതുകൊണ്ടാണ് ഭക്തിയുത സേവനങ്ങളാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത് ഭഗവാൻ പറയുന്നത്. അതുപോലെ എന്താ പറയുന്നത്, കൃഷ്ണശാസ്ത്രത്തെ പറ്റി പൂർണ്ണജ്ഞാനം നേടിയവർ കൃഷ്ണന്റെ ധാമമായ ആത്മീയ സാമ്രാജ്യം പോകാൻ അർഹരാണ്. അതുകൊണ്ട് ബ്രഹ്മഭൂതനാകുന്നവർക്ക് തന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു എന്നർത്ഥമാകുന്നില്ല. ഭക്തി സേവനമുണ്ട്, ഭക്തിഭരിതമായ സേവനമുള്ളപ്പോൾ കൃഷ്ണൻ അതോടൊപ്പം ഉണ്ട്, ഭക്തി സാധനയുണ്ട്. അതായത് നമ്മള് ആ തുടക്കത്തിൽ തന്നെ ഭഗവാൻ നമ്മുടെ കൂടെ വരികയാണ്. മറ്റേലോ ധ്യാനയുഗത്തിൽ ബ്രഹ്മഭൂതാവസ്ഥ എത്തിയതിനു ശേഷം ഭഗവത് ധ്യാനത്തിൽ എത്തുമ്പോഴാണ് ഭഗവാൻ അവരിലേക്ക് എത്തുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഭഗവാന്റെ കൂടെ സഞ്ചരിക്കുന്നു, അവരെ ഭഗവാനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഏതാണ് എളുപ്പമുള്ളത്, വിശുദ്ധ ഭക്തി സേവനത്തിലൂടെ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെയും വിഭൂതികളെയും പറ്റി ഭക്തന് ശരിയായ അറിവ് നേടാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മീയ ലോകത്തിൽ എത്തിക്കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ ആത്മീയ ലോകത്തിൽ എത്തി, അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ ആത്മീയ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പരമാനന്ദ സുഖമാണെന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിൽ എത്തിയ ശേഷമാണ് നമ്മളുടെ ജീവിതം ആരംഭിക്കുന്നത്, യഥാർത്ഥ ജീവിതം ഭഗവത് സേവനത്തിലൂടെ നമ്മുടെ ജീവിതം. അപ്പോ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്തി സേവനങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കാൻ പോകുന്നത്. അപ്പൊ അതിനൊരു പ്രാക്ടീസ് സെഷനാണ് ഇപ്പോ. അതിൽ ആ പ്രാക്ടീസിൽ നമ്മൾ പൂർണ്ണമായും വിജയിച്ചാൽ മാത്രമാണ് അവിടുത്തെ ഒരു എൻട്രൻസ് നമ്മൾക്ക് കിട്ടുള്ളൂ അവിടേക്ക് പോകാനായിട്ട്. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എന്താണ്, ആ ആത്മീയ ലോകത്തിലേക്ക് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസ് ആണ്. ഇപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ ആ ഒരു പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞു അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. മുക്തിക്ക് ശേഷവും ഭക്തിപൂർവമായ സേവനം തുടരുന്നു എന്നർത്ഥം. ജീവാത്മാവിനെ തനതായ വ്യക്തിത്വത്തിൽ അഥവാ സ്വരൂപാവസ്ഥയിൽ പുനഃപ്രതിഷ്ഠിക്കലാണ് ഭക്തി മാർഗണയുള്ള മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം നിർവചിക്കുന്നുണ്ട്. ആ സ്വരൂപാവസ്ഥയെ പറ്റി മുമ്പ് പറഞ്ഞുവല്ലോ. പരമപുരുഷന്റെ വിഭിന്ന അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. അതുകൊണ്ട് ഓരോ ജീവാത്മാവിന്റെയും സഹജാവസ്ഥ
ഭഗവത് സേവനം തന്നെ. മുക്തിക്ക് ശേഷവും ഈ സേവനകർമ്മം ശാശ്വതമായി തുടരുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള മിഥ്യസങ്കല്പത്തിൽ നിന്ന് വിട്ടുപോരുന്നതാണ് യഥാർത്ഥ മുക്തി. അപ്പൊ യഥാർത്ഥ മുക്തി എന്ന് പറയുന്നത് എന്താണ്? അവിടെ പോയി ഭക്തി ഈ ഒരു സേവനങ്ങൾ ചെയ്യാനുള്ള ഒരു യോഗ്യത സമ്പാദിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ എന്താ പ്രത്യേകത? അവിടെ നമ്മൾ താഴെ വീഴില്ല, നമ്മൾ സന്തോഷമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ സന്തോഷത്തിലേക്ക് നമ്മൾ എത്തണം അല്ലേ. ഇപ്പൊ നമ്മളെ ഒരു ഫോഴ്സ്ഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 2 റൗണ്ട് ഞാൻ ജപിക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് ഞാൻ വേറെ ഒന്നിനെ കുറിച്ച് ആലോചിക്കില്ല, ഞാൻ ഹരകൃഷ്ണ മതം മാത്രം കേൾക്കും എന്നുള്ള ലെവലിലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ലെവലിൽ എത്തുമ്പോൾ എന്താണ്, നമ്മളത് സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. അങ്ങനെ ആണ് നമുക്ക് ഒരു ആത്മീയ ശരീരം ലഭിക്കുക എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ബാക്കിയുള്ളത് നമുക്ക് നാളെ നോക്കാം കേട്ടോ.